എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. ഗ്രീറ്റിംഗ്സ് ടു യു ഓൾ. ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് ആയിരിക്കുന്നതിൽ സ്തോത്രം. Thanking God that we can be together tonight. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരിപ്പാൻ ദൈവനിക്ക് അവസരം തന്നു. God gave me an opportunity to be with you in the last couple of days. ഈ കൂട്ടങ്ങളിലേക്ക് എന്നെ വിളിച്ച കർത്താവിന്റെ ദാസനോടും സഭയോടും ഉള്ള വന്ദനങ്ങൾ അറിയിക്കുന്നു. Greetings to the man of God and all of you who invited me to this church. കാര്യം എന്നത് പറയുന്നത് ഇത് അവസാനത്തെ രാത്രിയാണ്. Tonight is the last night I'll be with you. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. That is why I told you that. എല്ലാ മഹത്വവും ദൈവത്തിനു കൊടുക്കും. Everything goes to God, all glory. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മീറ്റിംഗിന് വന്ന ആളുകളോടുള്ള പ്രത്യേക വന്ദനം. Special greetings all of you came in the last couple of days. ഇന്ന് രാത്രിയിൽ നിങ്ങൾ വന്നു, നിങ്ങൾക്ക് വന്ദനം അറിയിക്കുന്നു. You also came tonight. Greetings to you too. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ വചനത്തിലേക്ക് പോകാം. Let's be in an attitude of prayer as we move into the word of God. ഒരു പക്ഷേ നമ്മൾ സീരീസ് ആയ പല കാര്യങ്ങൾ തുടർമാനം ചിന്തിച്ചു വരികയായിരുന്നു. We were thinking of many important things continuously. അപ്പോ ഇന്ന് രാത്രിയിൽ അമ്മ എവിടെ തുടരണമെന്നൊക്കെ ഞാനും ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. I am also thinking അതെങ്ങി വന്നോളും. I am also thinking where to touch. Hallelujah. Hallelujah. വളരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കും. Let us be in an attitude of prayer, be sensitive to the Holy Ghost. ഞാൻ ഇവിടെ യങ്സ്റ്റേഴ്സിനെ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Looking all the young people here. He touched me saying I'm young. Thank you. Hallelujah. പറയാനൊരു മനസ്സുള്ളതിനാ ദൈവത്തിന് നന്ദി പറയുന്നു. ചില പത്ത് വയസ്സുള്ള പിള്ളേരെ കണ്ടിട്ടില്ല വലിയപ്പം വരെ പോലെ നടക്കുന്നു. എൺപത് വയസ്സുള്ള ആളുകൾ കാലേബിനെ പോലെ പറയാൻ മലയങ്ങോട്ട് തരാം. 80 year old people like Caleb say give me that mountain. Hallelujah. Hallelujah. മനസ്സിനകത്താണ് ഈ ചെറുപ്പവും പ്രായമൊക്കെ ഉള്ളത്. Age is in your mind. നിങ്ങളോട് വിചാരിക്കുന്നതിൽ വളരെ സന്തോഷം. So happy we can be together. ഞാനും വളരെ ചെറുപ്പമാണ്. I'm also very young. ഹല്ലേലൂയ. ഇന്ന് ഞാൻ ഒരു വീട്ടിൽ നിന്ന് പിന്നോട്ട് പറഞ്ഞു എനിക്ക് വളരെ ചെറിയ 10 വയസ്സ് കുറച്ചാണ് അദ്ദേഹം പറഞ്ഞു. When I went to a house the man said I'm 10 years younger than what I am. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തിന്റെ സാന്നിധ്യത്തോടെ ഉണ്ട്. The presence of God is here. അത്ര വരെ അനുഭവിക്കുന്നുണ്ട്. Are you enjoying it, people of God? ദാനദാസൻ അതിനെക്കുറിച്ച് പറയാനിടയായി. The man of God said about it. ഞാൻ ദൈവസാന്നിധ്യത്തെക്കുറിച്ച് പല അളവിൽ സംസാരിക്കാറുണ്ട്. I normally speak about the presence of God in different ways. എനിക്ക് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. Two things I say. അതിനകത്ത് ഒന്ന് നമ്മുടെ ദൈവം സർവ്വവ്യാപിയാണ്. One, God is omnipresent. Omnipresence. പറഞ്ഞ omnipresence. Say omnipresence. That means he's not just in this hall. എവിടെ ചെന്നാലും കാണാം. Wherever God is there. Amen. സമുദ്രത്തിന്റെ അറ്റത്ത് പോയി പാർത്താലും. Even if you live at the end of the ocean. എന്റെ കണ്ണ് അവിടെ മറഞ്ഞിരിക്കത്തില്ല. My eyes will not be hidden there. മറഞ്ഞ് നമുക്ക് എങ്ങും പോകാനൊക്കത്തില്ല. We cannot hide God and go anywhere. എന്നും പറഞ്ഞ് നമ്മൾ വാൾമാർട്ടിൽ ദൈവത്തെ ആരാധിച്ചില്ല. That doesn't mean that we worship God in Walmart. നമ്മൾ സ്കൂളിൽ പോയപ്പോൾ ദൈവത്തെ ആരാധിച്ചില്ല. We did not worship him when we went to school. അതിന്റെ അർത്ഥം ദൈവം അവിടെ ഇല്ലെന്നല്ല. That does not mean he is absent there. അവിടെ എല്ലാം ദൈവസാന്നിധ്യം ഉണ്ട്. God is there, his presence is there. Reinhard Bonnke had an experience orikkal adekam parna orkunu. I remember what Reinhard Bonnke said once. Adekam oru pubil amen pettu niyogathode pubil prarthikkan chennu. He went to a pub by the leading of the Holy Spirit to pray. Onnum mindada avada keri athirunnu. He just went in and was seated there. Prasangichilla paattu adile chuma avidirunnu. He did not preach or sing a song, he was just pubil devasanithi undo. Is there a presence of God in the pub? Live povanallo alle. Live adu. Is there a presence of God in the pub? How many said yes? Yes. Yes, he's everywhere. Yes. Enna pedikunnathu? Adu omnipresence. That is his omnipresence. ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. Some people find it difficult to acknowledge. ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ പറയും അവിടെ ദൈവസാന്നിധ്യം. But I tell you, God is there. God's presence is there. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ ആളുകൾക്ക് അറിയാൻ തുടങ്ങി. But in 10 minutes Reinhard Bonnke when the people began to cry. Hallelujah. Hallelujah. സർവവ്യാപിയാണ് ദൈവം. God's presence is everywhere. നമ്മൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ബാത്റൂമിൽ നിൽക്കുമ്പോൾ എല്ലാം ദൈവത്തിന്റെ പ്രസൻസ് ഉണ്ട്. Wherever we are here his presence is there. ശ്രദ്ധിച്ചു കേൾക്കുക. Listen carefully. എന്നാൽ അതിനോട് നാം പ്രതികരിക്കണമെന്ന് ദൈവം വേണ്ടപോലെ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. You know God may not expect us to react to that in our own particular way. ആഗ്രഹിച്ചാലും കുഴപ്പമില്ല. Even if you desire it's okay. അതൊക്കെ നിങ്ങളുടെ വിഷയങ്ങളാണ്. That is your issue. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ. But in some particular situations. ഈ omnipresence ആയ ദൈവം. This God who is omnipresent. The manifested presence ആയി മാറും. He manifests his presence. Amen. I told you today. Amen. മനസ്സിലാകുന്നുണ്ടോ? Difference ആണ് ഞാൻ പറഞ്ഞത്. I'm telling you the difference. Omnipresence ഉണ്ട്.
There is omnipresence. Sometimes the manifested presence I am. Sometimes he manifests his presence. அது வெக்திகளுக்கு வேண்டியான வருகிறது. It is for individuals. Amen. கூட்டத்தினு வேண்டி வரும். It is for a church. வெக்திகளுக்கு வேண்டி வரும். For people. പക്ഷെ manifest ചെയ്യുന്നതിനോട് നിങ്ങൾ respond ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവിന് വലിയ ആഗ്രഹമാണ്. But when you know his manifestation, you must respond the spirit desires it. Amen. Amen. manifest ചെയ്യുന്ന പ്രസൻസിനോട് നിങ്ങൾ respond ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് മിസ് ആയി പോകും. If you don't respond to the manifestation of the Holy Spirit of God, you can miss out your life which you get from him. Very important. Hallelujah. Amen. ഇനി പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? മോശയുടെ ജീവിതത്തിൽ മുഴുവൻ ദൈവം കർത്താവിന്റെ മോശയുടെ കൂടെ ഉണ്ടായിരുന്നു. God was with Moses throughout his life. Omnipresence ആയിരുന്നു. Throughout his life. അമ്മയുടെ omnipresence. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് ശിശു സുന്ദരനായിട്ട് പുറത്തു വന്നത്. Moses came as a handsome baby from his mother's womb. അത് ഹോർലിക്സ് കുടിച്ചിട്ടൊന്നുമല്ല. Not because of Horlicks. പാല് കുടിക്കാനൊന്നും അവിടെ ഇല്ല. There was no milk at those days. ഞാൻ വിശ്വസിക്കുന്നത് ആ ഊമ്പനകത്ത് പോലും വ്യാപരിക്കുന്ന ദൈവസാന്നിധ്യമാണ്. My understanding is even in the womb the presence was there. Amen. Hallelujah. Hallelujah. പിന്നെ അതിനെ ഒരു നൈൽ നദിയിൽ ഒഴുക്കി വിടുന്നു. Then the baby's basket was put in the Nile river. യാദൃശ്ചികമായിട്ട് ഞാൻ കാണുന്നില്ല. I don't see any of these things as accidental. Wind blows. കാറ്റ് പോലും ദൈവസാന്നിധ്യമാണ്. Even that wind can say about the presence of God. കൃത്യമായിട്ട് ഫറവോന്റെ മകൾ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് പോയി ആ ബാസ്കറ്റ് നിൽക്കുന്നു. The basket goes and stays exactly where Pharaoh's daughter is. ഒരു ആത്മീയന് ഈ കാര്യങ്ങൾ മനസ്സിലാകും. A spiritual man understands. നിന്റെ ലൈഫിൽ ഒന്നും ആക്സിഡന്റലി സംഭവിക്കുന്നില്ല. Nothing happens in your life accidentally. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവസാന്നിധ്യത്താൽ സംഭവിക്കുന്നു. Everything happens by the presence of God. Amen. Hallelujah. Hallelujah. അവിടെ ഒന്നും മോശ ആമേൻ ആരാധിച്ചില്ല. Moses did not worship in any of this. Mosha pratheech onnum cheyidilla. Moses did not do anything there. പക്ഷേ ഒരു ദിവസം one day omnipresence ഒരു മുൾപടർപ്പിൽ manifest ചെയ്തു. It manifested in a thorn of fire in thorns. Amen. Among thorns. മനസ്സിലാവുന്നുണ്ടോ? In a bush. Yeah. ആ ബുഷിനകത്തോട്ട് manifest ചെയ്തപ്പോൾ when that presence manifested in the bush ദൈവത്തിന് ആഗ്രഹമുണ്ട്. God has a desire. എന്റെ കാലിലെ ചെരുപ്പ് വരണം. Take off the shoes. ഇപ്പോഴല്ല. Not now. മോശയുടെ കാര്യം പറഞ്ഞു. I'm talking about Moses. നീ അടുത്ത് വരണം. Come close to me. അടുത്ത് വന്നില്ലെങ്കിൽ at that time if you don't obey നിന്റെ ലൈഫ് മിസ് ആയി. You will miss out your calling and your life. Jesus. Amen. Yes Lord. ഞാൻ എന്തിനാ അത് പറഞ്ഞത് അറിയോ? You know why I said that? ഇവിടെ ദൈവത്തിന്റെ സാന്നിധ്യം മാനിഫെസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. Right now his presence is so manifested. നിങ്ങൾ ഒരുപാട് യോഗത്തിൽ സംബന്ധിച്ചിട്ടുണ്ട്. You have gone and attended many meetings. നിങ്ങൾ റേസൻ തോമസിനേക്കാൾ ശക്തരായ ഒത്തിരി പ്രാസംഗികരെ കേട്ടിട്ടുണ്ട്. You have heard many powerful preachers more than റേസൻ തോമസ്. പക്ഷേ ഞാൻ ആത്മാവിൽ കണക്കാക്കുന്നത് but I measure in the spirit as below. ഇന്ന് രാത്രി മാത്രം വന്നവർക്ക് ഞാൻ ഈ പറയുന്ന വചനത്തിന് തിക്നസ് അറിയത്തില്ല. You may not understand the thickness for those who came tonight. പക്ഷേ ഇന്നലെ രാത്രി ഇന്ന് പകൽ ഒക്കെ വന്ന ആളുകൾക്ക് അറിയാം ദൈവത്തിന്റെ ആത്മാവ് ഈ ഹോളിനകത്ത് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ അതിനോട് റെസ്പോണ്ട് ചെയ്താൽ നിങ്ങളുടെ ലൈഫിനെ ദൈവത്തിന്റെ ആത്മാവ് തിരിക്കും. God will change your life. ഒരു കാര്യം ഒരു ഉദാഹരണം കൂടെ പറയാം. One more example. ന്യൂ ടെസ്റ്റമെന്റ് എക്സാമ്പിൾ നിങ്ങളുടെ ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടി. So that this thought will come into your mind. An example in the new covenant. Saul Stephanos-ne kallariyumbodru 100 meter maariyana Saul nilkkunnathu. Saul is about 100 meters when he is throwing stones at Stephen. Idana Stephen. Imagine this is Stephen. Idana Saul. Imagine that is Saul. Stephen ivide nokkumbo kaanunnathu. Stephen is looking. Amen. Swargam thornirikkunnu. He see heaven open. Yeshu aduthu nilkkunnu. Jesus is standing up. Idehathinu adu velippettu kaniyum. To him it is open, revealed. Manifest cheyidikkiyana. He is in the manifest glory. 20 meter on 30 meter apart nilkkunna Shaul adu manifest cheyidittilla. To Saul it was not manifested. Amen. Karyam adu Shaulinu vendi manifest cheyidalla. It was not manifested for Saul. Adu Stephen vendi manifest cheyidana. It was manifested for Stephen. Pashcha Shaul enni ninnal. But Saul if you stand ninakku vendi Damascusil manifest cheyum. God will manifest for you in Damascus. Amen. Hallelujah. Sotram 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 sotram. Ini paranna manasilavunnundo? How many people follow this? Come on. ഇനി പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? Let's see your hands. Hallelujah. Are you following this? അവിടെ നീ കണ്ണടച്ചിരിക്കരുത്. There don't close your eyes. അവിടെ നീ ചോദിക്കണം നീ ആരാ കർത്താവേ? There you should ask Lord reveal yourself. എനിക്ക് നിന്നെ അറിയണം കർത്താവേ. I want to know you Lord. Hallelujah. ഞാൻ പറയുന്നത് what I am saying. നിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് ഇത് മനസ്സിലാകത്തില്ല. The person next to you will not need not understand. അടുത്തിരിക്കുന്ന ആൾ കൈ അടിക്കുന്ന നോക്കിട്ട് നിനക്കൊന്നും പ്രാപിക്കാനൊക്കത്തില്ല. You cannot get anything because of the person next to you. അടുത്തിരിക്കുന്ന ആളുകളുടെ ആത്മീയതയല്ല നിന്റെ ആത്മീയ നിലവാരം. Your spiritual level is different from the one next to you. നിനക്ക് വേണ്ടി അത് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് അറിഞ്ഞാൽ നീ അതിനോട് റെസ്പോണ്ട് ചെയ്തിരിക്കണം. When you know that he is manifesting to you, you should respond to that. Hallelujah.
അവിടെ നമ്മുടെ ലൈഫിനെ തിരിക്കാൻ പരിശുദ്ധാത്മാവിന് പറ്റും. The Holy Spirit can change your life accordingly. Hallelujah. Hallelujah. നമ്മുടെ ഒത്തിരി ആളുകൾക്ക് ഈ ദൈവസാന്നിധ്യത്തിന് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. Many people are not able to get the presence of God. നമ്മുടെ ടോപ്പിക് അതല്ലാത്തതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ ഒക്കത്തില്ല. Let me not stay there. Hallelujah. നമുക്ക് മടങ്ങി വരാം. Let us come back. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രി അത് മാനിഫെസ്റ്റ് ചെയ്യട്ടെ. Tonight may the Lord manifest for each one of you. നിങ്ങളുടെ ലൈഫിനെ തിരിക്കട്ടെ ദൈവം. Let God change your life. ചേർന്നിട്ട് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. Hallelujah. നമ്മൾ വർഷിപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. We were talking about worship. കുഞ്ഞുങ്ങളോടും കൂടെ എനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു വേണം മുമ്പോട്ട് പോകാൻ. I want to tell the children also and move forward. സത്യത്തിൽ റിയൽ വർഷിപ്പ് ഈ പാട്ടും പാടുന്നതൊന്നുമല്ല. Real worship is not these songs and prayer and all. അതൊരു ലൈഫ് സ്റ്റൈലാ. Worship is a lifestyle. Amen. എന്നെ കൂടെണ്ടോ? Hallelujah. Hallelujah. ഞാൻ ഒത്തിരി യാത്ര ചെയ്യുന്ന ആളാണ്. I travel a lot. ഞാൻ ഒരുപാട് കമ്മ്യൂണിറ്റിയെ കാണുന്ന ആളാണ്. I see a lot of communities. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഹിന്ദു ജീവിതം ഇസ്ലാം ജീവിതം എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല. I never heard of a Hindu life or a Islam life. പക്ഷെ ഞാൻ കേൾക്കുകയും പേടിക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ക്രിസ്ത്യൻ ലൈഫ്. Christian life is a word I have heard and I have been afraid of. മലയാളികൾ എന്ന് പറയുമ്പോൾ ക്രിസ്തീയ ജീവിതം. Hallelujah. എന്തോ? Can you say Christian life all of us? അതൊക്കെ പറഞ്ഞേ ക്രിസ്തീയ Christian ജീവിതം. Christian life. ഇതൊരു പ്രസംഗമാണെങ്കിൽ റൈസൻ തോമസ് ജയിച്ചു. If we are preaching tonight, Raison Thomas will win. ഇതൊരു ചർച്ച നടത്തിക്കൊണ്ടുന്ന പരിപാടിയാണെങ്കിൽ പാസ്റ്റർ ജയിച്ചു. If this is just running some program, pastor has won. ഇത് പാട്ട് പാടുന്ന പരിപാടിയാണെങ്കിൽ ഞങ്ങളുടെ ഫേബ ജയിച്ചു. If you are singing songs, Feba has won. ഞങ്ങളുടെ അജാനൊക്കെ ജയിച്ചു. ഈ പേര് അറിയാവുന്നതുകൊണ്ടാണ് വിളിക്കുന്നത്. എല്ലാ പേരും അറിയത്തില്ല. വിനോദ് ചാൻ has won. വിനോദ് ചാൻ ജയിച്ചു. He is also won. Hallelujah. Hallelujah. ഇത് ലാപ്ടോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ ഞങ്ങൾ മോള് നേരത്തെ ജയിച്ചു. If it is laptop, she has won. കീബോർഡ് വായിക്കുന്ന പരിപാടിയാണെങ്കിൽ അവൾ നേരത്തെ ജയിച്ചു. If it is keyboard, our children have won. ഇതൊന്നും അല്ല പ്രിയപ്പെട്ടവരെ. But this is not the issue. ഇത് തലേ തുണിയിടുന്ന പരിപാടിയാണെങ്കിൽ നമ്മുടെ സഹോദരിമാരെല്ലാം ജയിച്ചു. If this is putting the head covering, all our sisters have won. ഇത് വെള്ള ഉടുപ്പിടുന്ന പരിപാടിയാണെങ്കിൽ കുറച്ച് പേരൊക്കെ ജയിച്ചു. If it is wearing white, some people have won. Hallelujah. Hallelujah. ഇത് ആ പരിപാടി ഒന്നും അല്ല. This is not about all those things. നിങ്ങൾക്കറിയാത്തതുകൊണ്ടാ. It's because you don't know. What is this Christian life? യേശു ക്രിസ്തു ഞാൻ എന്റെ അനുഭവം പറയാം. I'm telling you my experience. യേശു ക്രിസ്തുവിന്റെ കൂടെ കുറെ ദിവസം നടക്കുമ്പോൾ when you walk with Jesus for a couple of days അവന്റെ കുറെ ലൈഫ് സ്റ്റൈൽ നിന്റെ ജീവിതത്തിലോട്ട് വരും. His lifestyle will come to you. ആമേൻ. അങ്ങനെ യേശുവിൽ നിന്നും നീ സ്വീകരിച്ചെടുക്കുന്ന കുറെ സ്വഭാവ രൂപീകരണത്തിന്റെ പേരാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. Christian life is the impartation of the quality of life that is in Christ. His character, his nature. Hallelujah. Hallelujah. Oh, Rabba, Baba, Saka, Baba. Thank you. എന്നെ കൂടെ ഉണ്ടോ നിങ്ങൾ? അതങ്ങ് ഇമ്പാർട്ട് ചെയ്യപ്പെടുകയാണ്. As you walk with him, it just gets imparted. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്. So Peter said. അവൻ ഭയങ്കര എടുത്തിയാട്ടക്കാരനായിരുന്നു. He was a, you know, impulsive fellow. 3.5 വർഷം കൂടെ നടന്നിട്ട് ഒരു വാള് കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. 3.5 years he had a sword. 3.5 വർഷം നടന്നിട്ട് ഒരു വാള്. Even after walking with Jesus for 3.5 years he had a sword. വെള്ളത്തിന്റെ മീതെ നടന്നിട്ട് ഒരു വാള്. Even after walking over water there was a sword. എന്റെ അച്ഛൻ അന്നേരം യേശുവിനെ കാണുന്നതിന് മുമ്പ് എന്നെ എത്ര വാള് കാണുവരെ. How many swords he must have had before seeing Jesus. ഞാൻ ഞങ്ങളുടെ മലയാളത്തിൽ പറഞ്ഞത് quotation ടീമിന്റെ ആളായിരുന്നു. You know, in Malayalam, I say he was a, you know, hired assassin. അങ്ങനെ ഒരു ടീം ആയിരുന്നു. Peter must have been a man like that. എന്നെ ദൈവം സഹിച്ചല്ലോ അവനെ. How God put up with this fellow Peter. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ after a long time പത്രോസ് ഒരു ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു. Peter wrote an epistle and said, നാം അവന്റെ ദിവ്യ സ്വഭാവത്തിന്റെ കൂട്ടാളികളാകുന്നു. We are partakers of his divine nature. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ആ ഒരു സ്ഥലത്തിലേക്ക് നമ്മൾക്ക് പോകാൻ പറ്റുന്നില്ല. അതല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസംഗങ്ങൾ നമ്മൾക്ക് അനുവദനീയവുമല്ല. വി ഡോണ്ട് നോർമലി ആക്സെപ്റ്റ് ദോസ് കൈൻഡ് ഓഫ് മെസ്സേജസ്. എന്നെ ഇവിടുത്തെ ഒരു ചർച്ച വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ ഞങ്ങൾ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ ദയവായിട്ട് ഇത്തരം കാര്യം ക്യാരക്ടറിനെ കുറിച്ച് പ്രസംഗിക്കില്ലെന്ന് പറഞ്ഞു. യെസ്. A church in America called me and said, we like your message. We like your messages, but don't talk about character and nature. I said, I'm sorry, I won't come and preach. Hallelujah. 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 ഇത് വെള്ള ഉടുപ്പിടുന്ന പരിപാടിയാണെങ്കിൽ ഏറ്റവും നല്ല വെള്ള ഉടുപ്പിട്ടേക്കുന്ന ഫുൾ കവർ ചെയ്തേക്കും സൗദി അറേബ്യയിലെ സഹോദരന്മാർ. If Christianity is about wearing white and white, the best Christians would be brothers in Saudi Arabia. They are fully covered in white. ഇത് നല്ല ഇതെല്ലാം നല്ല ഡ്രസ് ഇടുന്ന പരിപാടിയാണെങ്കിൽ, if this is about wearing good clothes, ഞാൻ പറയാം ഫുൾ കവർ ചെയ്ത സൗദി അറേബ്യയിലെ സഹോദരിമാരെ, കണ്ണാടിയുടെ ഈ കണ്ണിന്റെ ഭാഗം മാത്രമേ മാറ്റിയിട്ടുള്ളൂ. Sisters in Saudi Arabia, you can only see this part of their eye. ഇവനൊന്നും സ്വർഗ്ഗത്തിൽ പോകാൻ ചാൻസും ഇല്ല അങ്ങനെയാണെങ്കിൽ. Yeah.
ഞാൻ ചുമ്മാ പറഞ്ഞു, നീ പേടിക്കരുത്. ഞാൻ പറഞ്ഞത് ഇത് അതങ്ങനൊന്നും അല്ല. See, Christian life is not about wearing white clothes and all that. നീ എന്ത് ഇട്ടിരിക്കുന്നു, നീ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ല വിഷയം. God doesn't care how you are. നിന്റെ മൈൻഡും കർത്താവുമായിട്ട് ട്യൂൺഡ് ആണെന്ന് മാത്രമേ യാഥാർത്ഥ്യം. Are you tuned with the Lord? That is what it is. Hallelujah. Hallelujah. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാ. Hallelujah. ശക്തിയോടെ ഹല്ലേലൂയ പറ. Hallelujah. അതിന്റെ അർത്ഥം ഞാൻ തോന്നിയതുപോലെ നടക്കുവന്നല്ല. That doesn't mean that we walk as we want. നീ കർത്താവിനോട് ട്യൂൺഡ് ആണെങ്കിൽ, if you are tuned with Christ, അത് നിന്റെ എല്ലാ മേഖലയിലും ആ ട്യൂണിംഗ് കാണും. It will be seen every area of your life. ചേർന്നൊരു ഹല്ലേലൂയ പറ. Hallelujah. നമുക്ക് മടങ്ങി വരാം. ഞാൻ വർഷിപ്പിനെ കുറിച്ചാ പറഞ്ഞത്. We are talking about worship. ഈ കുഞ്ഞുങ്ങളോട് ഒരു കാര്യം പറയാം. I want to tell all the young people. എന്താ ഈ വർഷിപ്പ് എന്ന് പറയുന്നത്? What do you think? What is your take of worship? തെത്തിൽ പഴയ നിയമത്തിന്റെ ആരാധനയും പുതിയ നിയമത്തിന്റെ ആരാധനയും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. Big difference between the old covenant worship and new covenant worship. പഴയ നിയമത്തിന്റെ ആരാധനയിൽ, in the old covenant worship, ഒരു മൃഗത്തെ കൊന്നടുക്കി കഴുത്തൊക്കെ കണ്ടിച്ച് വേസ്റ്റ് ഒക്കെ എടുത്ത് കളഞ്ഞ് യാഗപീഠത്തിൽ കിടത്തുക. You bring the best part of a animal cut in pieces and brought to the altar. അതിനെ ജീവനൊന്നും ഇല്ല. There's no life. പക്ഷേ റോമലേഖനം പറയുന്നു. Romans says, in പുതിയ നിയമത്തിൽ, in the new testament, നിങ്ങൾ ജീവനും വിശുദ്ധവുമായ യാഗമായി അർപ്പിക്കണം. ജീവനുള്ള യാഗമായി നിങ്ങൾ തന്നെ സമർപ്പിക്കണം. Living sacrifice unto the Lord. A living sacrifice. അതെ അതെ, ലിവിങ് സാക്രിഫൈസ്. പഴയ നിയമത്തിലാണെങ്കിൽ ഇത് കണ്ടിച്ച് കളഞ്ഞ് എല്ലാം വേസ്റ്റ് എല്ലാം കളഞ്ഞ് തന്നിനെ കടത്തുന്നേ. In the Old Testament, you know, there is no life in the sacrifice. In the New Covenant, it's a living sacrifice. In the New Testament, when the fire comes, you have to be there in life. Are you with us, people of God? Amen. അതൊരു എക്സ്പീരിയൻസ് ആണ് ഞാനീ പറയുന്നത്. I'm telling you an experience. Hallelujah. ഇത്ര പാടാതെ നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും എല്ലാം പിടിച്ചു കെട്ടി, we have to hold all our emotions and thoughts, എന്നിട്ട് അതിനകത്ത് കയറി കിടക്കണം. We have to be in that. ഒരു ചെറിയ ഒരു ഒരു ആരാധന ശൈലിയും കൂടെ ഞാൻ പറയാം. I'm going to tell you a style of worship. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യം. Something you can practice. എന്താ നിന്റെ പേരെന്താടാ? Abel. Praise the Lord. Abel സ്കൂളിൽ പഠിക്കാനിരിക്കട്ടെ. Let's say Abel is going to school. പപ്പ ഇല്ല, മമ്മി ഇല്ല, ആരും ഇല്ല. പപ്പ no, papa no, mummy. ചർച്ച ഇല്ല. No church. ആരും ഇല്ല. Nobody. ഞാൻ റിയൽ വർഷിപ്പിനെ കുറിച്ച് പറയാം. I'm telling you about real worship. വർഷിപ്പ് ഇതിനകത്തല്ല നടക്കുന്നത്. Worship doesn't take place in the church. വർഷിപ്പ് നിന്റെ ലൈഫ് സ്റ്റൈൽ ആയി മാറി കഴിഞ്ഞാൽ. What if worship becomes your lifestyle? നീ സ്കൂളിൽ പോകുമ്പോൾ പോലും നിന്റെ ആരാധനയുടെ സ്വഭാവം വെളിപ്പെടും. When you go to school, you will be worshiping. Amen. Amen. അവിടെ വേറൊരു സിസ്റ്റത്തിനകത്തോട്ട് നീ ചെല്ലുന്നത്. You are going to another system. ആ സിസ്റ്റത്തിനകത്ത് നീ നിൽക്കുമ്പോൾ, when you stand in that system, നിന്റെ പ്രായത്തെ ആകർഷിക്കുന്ന, നിന്റെ പ്രായത്തെ ആകർഷിക്കുന്ന, നിന്റെ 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 സ്വഭാവത്തെ ആകർഷിക്കുന്ന പലതും നിന്റെ മുമ്പിൽ വരും. Many things that will attract you will come and stand in front of you. ആരും കാണത്തില്ല. Nobody will see. അത് എടുത്തെന്നും പറഞ്ഞും തൊട്ടെന്നും പറഞ്ഞും നിന്നെ ആരും അടിക്കത്തുമില്ല. And nobody is going to do anything to you because you did something or touched something. ആരും നിന്നെ പറയത്തൊന്നുമില്ല. Nobody is going to say anything. എന്നാൽ അവിടെ വെച്ച് നിന്റെ ആരാധന വെളിപ്പെടണം. There you should be able to worship God. അവിടെ നീ പറയണം, എനിക്ക് പറ്റത്തില്ല. There you should be able to say, I am not for that. കാര്യം ഞാൻ ദൈവത്തെ ആരാധിക്കുന്നവനാണ്. Because I worship my God. അങ്ങനെ ഇഷ്ടമുള്ളതിനെ നീ ഒഴിവാക്കി. You should get rid of the things you seem to like. നിന്റെ താൽപര്യങ്ങളെ ഒഴിവാക്കി. Get rid of what you like. പപ്പായോടോ മമ്മിയോടുള്ള കമ്മിറ്റ്മെന്റ് അല്ല. It is not a commitment to papa and mummy. നിന്റെ ദൈവത്തോടുള്ള കമ്മിറ്റ്മെന്റ് ഇല്ല. It is a commitment to your God. നീ അതിനെ ഒഴിവാക്കി പോകുമ്പോൾ, you should avoid it. ദൈവം പറയും, ദൂതന്മാരോട് പറയും, കണ്ടോ ഏബെൽ എന്റെ ദൈവത്തെ എന്നെ ആരാധിക്കുന്നത് കണ്ടോ എന്ന് പറയും. God will tell the angels, Abel, look at him, he is worshiping me. അങ്ങനെ ഒരു ആരാധന ദൈവം നമ്മൾ ഇന്ന് കൊതിക്കുന്നു. God expects a worship like that. കുഞ്ഞുങ്ങളോട് മാത്രമല്ല, this is not only for the children, എല്ലാവരോടുള്ള ആരോ പറഞ്ഞു, this is for everybody. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ വരുമ്പോൾ, the things that you like most comes, hallelujah, adine ozhivaaki, avoid it. Amen. Njan parayan Joseph okke odi povunnathu bhayangara worship inde bhagamayita. Joseph running away from that dirty woman is a part of amazing worship. Hallelujah. Hallelujah. Adha priyappettavar real worship ennu paru. That is real worship. Amen. Adallada jeevithathil muluvan thottittu ivada ninnittu, amen, here I am ennu parayunnu alla worship. You know, in your practical life you live a defeated life, come on a Sunday morning and say, here I am. That is only singing a song. Hallelujah. Hallelujah. ഇവിടെ ഉണ്ടോ ഇന്ന് രാവിലെ നിങ്ങൾ? Are you with us tonight? Hallelujah. നിങ്ങളെ എപ്പോഴും കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. I don't get you all the time, children. That's why I'm telling you. നമുക്ക് അങ്ങനെ ഒരു വർഷിപ്പിന്റെ ഭാഗമായിട്ട് മാറണം. We must become a part of that kind of a നമ്മുടെ ജീവിതം പ്രഭാതം മുതൽ, I mean വൈകുന്നേരം വരെയും നമ്മൾ ആ വർഷിപ്പിനകത്ത് തന്നെയായിരിക്കും. We must be in that worship from morning till evening. നീ പാട്ട് പാടുന്നില്ല. You're not singing a song. നീ വായ് തുറക്കുന്നില്ല. You're not opening your mouth. നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ ദൈവത്തെ ആരാധിക്കട്ടെ. But let the body worship God. Let every part of your body. നിന്റെ internal organs, നിന്റെ external organs ദൈവത്തെ ആരാധിക്കട്ടെ. Let your internal and external organs praise God. Hallelujah. Hallelujah. ചേർന്നൊരു ഹല്ലേലൂയ പറയാവോ? യേശുവേ,
അങ്ങനെ ഒരു വർഷിപ്പിന്റെ ഭാഗമായി നീ മാറിയാൽ, if you become a part of a worship like that, നിന്റെ കൂടെ നിൽക്കുന്ന ദൈവത്തെ ലോകം കാണും. പ്രിയപ്പെട്ടവരെ, God, the God who is with you, the world will see. ചേർന്ന് ഒരു ഹല്ലേലൂയ പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ഈസി ആയിട്ട് നടക്കുന്ന കാര്യമല്ല. It is not easy. പക്ഷെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് അതിനെ ജയിക്കാം. But with the Holy Spirit you can do it. പരിശുദ്ധാത്മാവിനാൽ മാത്രമേ ഇത് സംഭവിക്കൂ. And it is possible only with the Holy Ghost. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നാം പറഞ്ഞുകൊണ്ടിരുന്നത്. That is why we were speaking about the Holy Spirit all these days. ഇന്ന് രാത്രിയിലും പരിശുദ്ധാത്മാവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. Even tonight I want to talk about the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന അങ്ങനെ ഒരു വർഷിപ്പ് രീതിയെക്കുറിച്ച്. A Holy Spirit led worship system. അങ്ങനെയുള്ള ആളുകൾ ചർച്ചിനകത്ത് വന്നാൽ, such people when they come to church, അവർ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പ്രസൻസിനെ ഫീൽ ചെയ്യും. Aha, the minute he comes we know the presence. അങ്ങനെയുള്ള ആളുകൾ സ്തോത്രം പറഞ്ഞാൽ തന്നെ അതിനകത്ത് ഒരു ചലനം കാണും. ആരംഭത്തിൽ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളോട് മൊത്തത്തിൽ ചില കാര്യങ്ങൾ ഇതിനെ കുറിച്ച് പറയട്ടെ. Let me tell you some things in common. ഒരു കാര്യം പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിലേക്ക് വൈകുന്നേരം തന്നത്. One thing the Holy Spirit gave me this evening. Ephesians chapter 5. Ephesians 5. അതിനകത്തുന്ന ഈ തലമുറയോട് സംസാരിക്കാനുള്ള ഒരു കാര്യമുണ്ട്. Something to tell this generation. ഞാൻ അല്പം തുറന്ന് രാത്രി സംസാരിക്കും. I will speak a little openly tonight. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ എപ്പോഴും സമയം കിട്ടത്തില്ല. I don't get a time to speak to all of you all the time. Ephesians chapter 5. Ephesians 5. അതിന്റെ 15, 16, 17 and 19. Ephesians 5, 15, 16, 17. ആകയാൽ സൂക്ഷ്മതയോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ട് അത്ര നടപ്പാൻ നോക്കുവീൻ. See then that you walk. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ. Redeeming the times, the days are evil. ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നെന്ന് ഗ്രഹിച്ചു കൊള്ളുവീൻ. Know the will of the Lord. വീഞ്ഞ് കുടിച്ച് മത്തരാകരുത്. Be not drunk with wine. അതിനാൽ ദുർനടപ്പ് ഉണ്ടാകുമല്ലോ. Wherein is excess. അടുത്ത വാക്യമാണ് നമ്മൾ തുടർന്നത്. Next word is what we going to touch. 18 ഒന്ന് ഈ വാക്യം ആത്മാവ് ഇത് നിറയരുത്. വീഞ്ഞിനാൽ നിറയരുത്, ആത്മാവിനാൽ നിറയുക. ഓക്കേ, എന്റെ കൂടെ ഉണ്ടോ? Be filled with the Holy Spirit. Okay, be filled with the Holy Spirit. അടുത്ത വാക്യം കൂടെ. ആമേൻ. സങ്കീർത്തനങ്ങളാലും കണ്ടോ അവിടെ പിന്നെ ആരാധന വെളിപ്പെടുക. ആമേൻ. കണ്ടോ ആ ഹോളി സ്പിരിറ്റിലാണ് നിറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചും നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിനെ പാടിയും കീർത്തനം ചെയ്തും ഒരു ഹല്ലേലൂയ പറയാമോ? എന്റെ കൂടെ ഉണ്ടോ ഇന്ന് രാത്രി? ഓക്കെ, പൗലോസ് ആ കാലഘട്ടത്തെ ഒന്ന് വിവേചിച്ച് സംസാരിക്കുകയാണ്. Paul is talking about that season, that time. അപ്പോൾ ഇത് ദുഷ്കാലഘട്ടമാണ്. This is not a good time. ആമേൻ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത കാലഘട്ടമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളോടല്ല മനസ്സിലാ പറയുന്നത് ഈ ആരംഭ സമയം കേട്ടോ. എനിക്ക് ഇവരെന്ന് പറഞ്ഞാൽ എന്റെ പ്രാണൻ അവരുടെ കിടക്കുക. അവരിൽ വെളിപ്പെടുന്ന ഒരു ദൈവപ്രവൃത്തി ഉണ്ട്. ഞാൻ അതിന് ഒത്തിരി ഇഷ്ടപ്പെടുന്നു. ഐ ലൈക്ക് ദാറ്റ് വർക്ക്. ഓക്കെ, ഇതൊരു വല്ലാത്ത കാലഘട്ടം. നമ്മൾ ഇവിടുത്തെ കാര്യം പോലെയല്ല നാട്ടിലെ കാര്യങ്ങൾ. ദിസ് ഈസ് എ വെരി പർട്ടിക്കുലർ സീസൺ. വി ഹാവ് ഡിഫറൻസ് ഇൻ ഇന്ത്യ ആൻഡ് ഹിയർ. താഴെ ചായ കുടിക്കാനൊക്കെ വീട്ടിൽ ഇറങ്ങിയപ്പോൾ ആന്റി ഞങ്ങൾ ന്യൂസ് കേൾക്കും. We were watching news whenever I come down. ഓരോ ന്യൂസ് കേട്ടിട്ട് ആന്റി അവിടെ അയ്യോ എന്റെ ദൈവമേ എന്തുവാ കേൾക്കുന്നത് ചോദിക്കും. Every time Andy says, oh my god, what is this news? She puts her hand on her forehead. ഞാനും ദൈവമേ എന്തുവാ കേൾക്കുന്നേ. I also say, Lord, what is this? ഇന്ന് രാവിലെ കേട്ട ഒരു ന്യൂസ് ആണ്. This morning we heard a news. കേരളത്തിൽ ഇന്ത്യയിൽ സംഭവിച്ചതാണ്. Happened in India. ഒരു 3 വയസ്സുകാരി കുഞ്ഞിനെ റേപ്പ് ചെയ്തു. പിശാച്. A 3-year-old child was raped. ദുഷ്കാലഘട്ടം. Is that a good time? It's a bad time. ഇവിടെന്ന് കുനിഞ്ഞിരുന്നിട്ടോ കണ്ണടച്ചിട്ടോ ഒന്നും നമുക്ക് രക്ഷയില്ല. We cannot avoid it, we cannot ignore it. ഈ സൊസൈറ്റിയിലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളും ജീവിക്കുന്നത്. It is in this society that we and our children are living. Hallelujah. ഇവിടെ 3 വയസ്സുകാരിക്കും രക്ഷയില്ല, 90 വയസ്സുകാരിക്കും രക്ഷയില്ല. 90 year old, 3 year old are not safe during this time. എന്താ റീസൺ അറിയാവോ? You know the reason? ഈ കാലഘട്ടം അതാണ്. These are the times. Amen. എന്റെ അനുഭവത്തിൽ കൂടെ പറയാം. Let me tell you through my experience. ഞാൻ എന്റെ ഒരു 12-ാമത്തെയോ 13-ാമത്തെയോ വയസ്സിലാണ് ഈ മോശമെന്ന് പറയുന്ന ഒരു ചിത്രം ഞാൻ കണ്ടതായിട്ട് എന്റെ ഓർമ്മ.
മോശമായ ഒരു ചിത്രം. ഓ, ഇറ്റ് വാസ് ഇൻ ദ ഏജ് ഓഫ് 13 ഓർ 14 ഐ ഹാഡ് സീൻ എ പിക്ചർ വിച്ച് കുഡ് ബി ടേംഡ് ആസ് പോർണോഗ്രാഫി. അതും അതും അത്രയൊന്നും ഇല്ല. അത് ഇറ്റ്സ് സംതിങ് നോട്ട് സോ ബാഡ്. അയ്യോ, അതൊന്നും അല്ല, അത് ഏതോ ഒരു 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 ചെറിയ ഒരു കാർഡ് പോലൊരു സാധനം. Something small, some card. എന്റെ പരിജ്ഞാനം കൊണ്ട് ഞാൻ അതിനെ വിശദീകരിക്കുന്നില്ല. I'm not going to explain it in detail. അത് കണ്ടിട്ടും എന്നിലെ ആ 12 വയസ്സുകാരൻ 20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മമ്മി കാണുമോ പപ്പ കാണുമോ മനസ്സിലായോ. At the age of 12, my natural reaction is, oh, will my daddy see or mummy see when I see that picture? ഇന്ന് എന്റെ മോൻ 5 വയസ്സേ ഉള്ളൂ. My son is only 5 years. ഇന്ന് അവനുമായിട്ട് ഞാൻ കൊല്ലം ടൗണിൽ ചെന്നാൽ, if I go with him to Koyalon, 18-22 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പേടിച്ച ആ കൊച്ചു ചിത്രം, that small picture which I was afraid of, കൊല്ലത്തെ ചിന്നക്കടയിൽ വലിയ കട്ടൗട്ടിൽ ഇരിപ്പുണ്ട്. It's a big cutout there in Chinnakada Junction in Koyalon, Kerala, India. Hallelujah. അവനത് പാപമല്ല. For him, it is not a sin. Are you understanding this? Inna adutha generation like varatte. Let's come to the next generation. Inna ee ivarku paavamayi thonunna kore karyangal. What they think of as sin today. Amma oru oru 30 40 varsham kaniyatte. Another 30 40 years. Adu ivada paavam alladai maaru. It will not be a sin in public eye. Yes. Yes. Moral degradation. Coming down. ഞാൻ ഈ കാര്യം പറയുമ്പോഴും ഭയങ്കര തിക്കായ ദൈവസാന്നിധ്യത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. I speak in the thick presence of God when I speak this. ഞാൻ ഒത്തിരി സമയം ഇന്ന് ഉച്ചയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചു. ഉച്ചയ്ക്ക് ഉറങ്ങില്ല ഞാൻ ഇന്ന്. I didn't sleep tonight. Yesterday afternoon I was thinking. കർത്താവേ, ഞാൻ എന്താ ഇന്ന് രാത്രി സംസാരിക്കണം? Lord, what shall I speak tonight? കർത്താവ് ഈ കാര്യങ്ങൾ എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. Lord was asking me to speak. അതുകൊണ്ടാണ് ഇന്ന് രാത്രി വളരെ ശാന്തമായിട്ട് നിങ്ങൾ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നത് എനിക്ക് അറിയില്ല. പക്ഷേ ഞാൻ ഫുൾ നിറവിൽ നിന്നാണ് ഇന്ന് രാത്രി സംസാരിക്കുന്നത്. I am speaking in the fullness of God. Hallelujah. Hallelujah. ഇനി ഒരു 50 വർഷം കഴിയുമ്പോൾ, another 50 years, ഈ സാഹചര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കും. It will increase into more ungodliness. Hallelujah. Hallelujah. നമ്മുടെ പഴയ അപ്പച്ചന്മാരെ എടുത്തു നോക്കിയേ. Look at our forefathers. Amen. 80-85 വയസ്സുള്ള അമ്മേൻ, നമ്മുടെ അമ്മച്ചമാരും അപ്പച്ചന്മാരും പെന്തക്കോസ്റ്റ് ആരംഭത്തിൽ ഉണ്ടായിരുന്നവർ. The forefathers of Pentecostal movement. അവർക്ക് ഇത്ര വലിയ അഭിഷേകത്തിന് ആവശ്യമൊന്നുമില്ലായിരുന്നു. They did not need so much of anointing. അവർക്ക് അതിന്റെ ആവശ്യമില്ല. They did not need it. അവർക്കൊരു പാട്ടും അവസാനത്തെ ഒരു കയ്യടിയൊക്കെ മതിയായിരുന്നു അവർക്ക്. ഫോർ ദം വൺ സോങ്, എ ക്ലാപ്പിംഗ് ഓഫ് ഹാൻഡ്സ് അറ്റ് ദി എൻഡ് വാസ് ഇനഫ്. കാര്യം എന്താണെന്നറിയോ? യു നോ വൈ? അവർ ഇത്തരം ഒരു ഹൈടെക് സെറ്റപ്പിലല്ല അവർ ജീവിച്ചത്. ദേ ഡിഡ് നോട്ട് ലിവ് ഇൻ എ സിറ്റുവേഷൻ ലൈക് വി ആർ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ നമുക്ക് സ്മാർട്ട് ഫോൺ ഒന്നും ഒഴിവാക്കാൻ ഒക്കത്തില്ല. We have come to a place where we cannot avoid smartphone. ഫോൺ ഒഴിവാക്കി ഒരു ജീവിതത്തെ കുറിച്ച് ചിന്തിക്കാൻ ഒക്കത്തില്ല. Today we cannot even think of a life without a smartphone. ആളുകൾ പറയുന്നു ഫോണിന്റെ പ്രശ്നമാണ്. People say the problem is with the phone. ഫോണിന്റെ പ്രശ്നമല്ല. Problem is not with the phone. വൈഫൈ ഇല്ലാതെ ജീവിക്കുന്ന ആരും ചിന്തിക്കാൻ പറ്റുമോ? People cannot live without wifi today. ഇതൊന്നും ഒഴിവാക്കാൻ ഒക്കത്തില്ല. It has become so important for us. അവർക്ക് അതൊന്നും ഇല്ലായിരുന്നു. Those people, they have no problem. അവർക്ക് അവരെ സംബന്ധിച്ച് പാപം എന്നൊക്കെ പറയുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങളാ. For them, big sin was small things. ഞാൻ ഈ കാലഘട്ടത്തെ കുറിച്ച് പറയുന്നു. I'm telling about the seasons. Hallelujah. Amen. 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 ഇന്ന് Today, ഇന്നത്തെ സാഹചര്യം അതല്ല. Today it's not like that. രാവിലെ അവരുടെ തലകണയിലെ കീഴിൽ അവർ വെച്ചിരിക്കുന്ന ബൈബിളാ. In those days they kept the Bible under their pillows. അവർ വേദപുസ്തകം വായിച്ചുകൊണ്ടാ തുടങ്ങുന്നത്. They start the day with the word of God. ഇന്ന് നമ്മൾ വാട്സ്ആപ്പ് നോക്കിക്കൊണ്ടാ തുടങ്ങുന്നത്. Today we start with WhatsApp. അത് വല്ലാത്തൊരു ആപ്പ്. വാട്സ്ആപ്പ് സൈഡ് ആപ്പ് എന്തോ ആർക്കും അറിയാതെ വാട്സ്ആപ്പ് വാട്സ് ഡൗൺ എന്തായാലും പോട്ടെ. ഫേസ്ബുക്ക് നോക്കി നമ്മൾ തുടങ്ങുന്നത്. Many people start their life with Facebook. നമ്മൾക്ക് ഈ വചനത്തോട് ട്യൂൺഡ് അല്ല. We are not tuned to the words. നമ്മൾ ഐഫോണുമായിട്ട് ഭയങ്കര ട്യൂൺഡ് ആണ്. But we are very connected to the iPhone. ടിക് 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 ടിക്. ഒന്നര ഓടി പോയി മെസ്സേജ് നോക്കുക. Yes, immediately we go and check the message. കാര്യം വൈഫ് നോക്കുന്നതിന് മുമ്പ് അത് കാണണം. Oh, we have to see it before our wife sees it. Aha. എന്നെ നോക്ക് കേട്ടോ, എല്ലാം എനിക്ക് തന്നു വിടുവാ. Hallelujah. ഞാൻ എടുത്തോളാം. ഞാൻ ഈ പറഞ്ഞത് നമ്മൾ ഇതിനെ ഒന്നും കണ്ണടച്ച് ചുമ്മാതെ ഗ്രേസ് എന്നൊക്കെ പറയുമ്പോഴും ഞാൻ 100% ഗ്രേസിനകത്ത് വിശ്വസിക്കുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? തോന്നിയ പോലെ കയറൂരി വിട്ട് ജീവിതത്തെ നശിപ്പിക്കാതെ. Do not leave our lives as we think. ഇന്ന് രാത്രി സന്ധ്യയിൽ പരിശുദ്ധാത്മാവ് എന്നെ വിളിക്കുന്നു. The Holy Spirit is calling you. ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിനായി. For a victorious Christian life. Hallelujah. Hallelujah. എന്നോട് ഉണ്ടോ നിങ്ങൾ ഇന്ന് രാത്രി? ശ്രദ്ധിച്ചേ. അപ്പൊ അപ്പച്ചന്മാർക്ക് അത്രയും ആവശ്യം വേണ്ടായിരുന്നു. So in those days they did not need the anointing.
as we are enjoying today. പ്രായം ചോദിക്കുന്നില്ല. 35 ഇത് 12 അത് 12 ഓക്കെ അതങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ അപ്പോൾ 35-ാമത്തെ വയസ്സിൽ അത്ര അഭിഷേകം മതിയായിരുന്നു. At the age of 35 we needed only so much of an anointing. ഞങ്ങൾക്ക് കുറച്ചുകൂടെ വേണം. But we need some more. കാര്യം ഈ കണ്ണിൽ കണ്ട പലതും പാപം അല്ലാതിരുന്നത് ആമേ ഞങ്ങളെ സംബന്ധിച്ച് അത് ഭയങ്കരമാണ്. What in his age what was thought not of as a sin is something big today. അന്ന് അത്രയും ഐ മീൻ 90-കളിൽ അത്രയും അഭിഷേകം മതിയായിരുന്നു. In the 90s we needed only so much of anointing. 97-ൽ കുറച്ചുകൂടെ വേണമായിരുന്നു. In 97 we needed a little more. 2017-ലേക്ക് വരുമ്പോൾ when we come to 2017 പഴയ അഭിഷേകം കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. We cannot live with the old anointing. Hallelujah. Amen. നമുക്ക് അടുത്തൊരു ലെവലിൽ അഭിഷേകം വേണം. We need another level of anointing. കാര്യം പിശാച് അവന്റെ യാവനാഡിയിലെ ഓരോ അസ്ത്രങ്ങൾ നിനക്കെതിരെ വിട്ടുകൊണ്ടിരിക്കുമ്പോൾ the devil is taking different things from his quiver and shooting at you. സ്വർഗ്ഗം എന്താ ചെയ്യുന്നെന്ന് അറിയാമോ? അതിനെ ജയിക്കുന്ന പുത്തൻ അഭിഷേകത്താൽ ആർക്കാ ഇന്ന് രാത്രി അഭിഷേകത്തിലേക്ക് കയറേണ്ടത്? ഇന്ന് ഞങ്ങളൊക്കെ ഇത്രയും പാടുകയും ചാടുകയും ആരാധിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ ഒത്തിരി വിശുദ്ധരായതുകൊണ്ടല്ല. We are not because we are very holy people that we are doing all these things. എന്നോട് ആൾക്കാർ പറയുന്നുണ്ട് പാസ്റ്റർക്ക് ഭയങ്കര അഭിഷേകം എന്ന് പറയും. People tell me pastor you are very anointed. മോനെ അത്രേ എനിക്ക് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഈ ഇത്ര അഭിഷേകം തന്നേക്കുന്നേ. Praise the Lord. It is because I have a lot തെറ്റിദ്ധരിക്കരുത്. Hallelujah. തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല എനിക്ക് അഭിഷേകമില്ല. See what he is trying to tell you is this. The more defeated we may be, the more anointing he gives if you want it. Hallelujah. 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 Amen. പക്ഷേ നിങ്ങൾക്ക് ഇതിന്റെ ഒന്നും ആവശ്യം കാണത്തില്ല. Maybe you don't need this kind of anointing. നിങ്ങൾ എല്ലാം ജയിച്ചു നിൽക്കുന്ന ആൾക്കാരല്ലേ? You're all victorious people. ഞാൻ അത്ര ജയിച്ചിട്ടില്ല. I have not won so much. എനിക്ക് ഇനി ജയിക്കാൻ ഒത്തിരി ഉണ്ട്. I we need to win. അതുകൊണ്ട് എനിക്ക് കുറേക്കൂടി അഭിഷേകം ആവശ്യം. I need more anointing. ആരാ ഇന്ന് രാത്രി ചോദിക്കുന്നത്? Who will ask tonight? Hallelujah. Hallelujah. Okay, ഇത് ദുഷ്കാലഘട്ടമാണ്. The times are not perfect. ഞാൻ കാലഘട്ടത്തെ എന്ന് പറഞ്ഞേ ഉള്ളൂ. I was just touching the last time. ഇത് കുറയത്തിൽ ഒരിക്കലും കുറയത്തില്ല. This will only go up. ഇതിന്റെ ഡെൻസിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. Sin density will increase. Hallelujah. Hallelujah. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? Are you with us? ഇത് ഒരിക്കലും കുറയത്തില്ല. It'll never come down. ഇത് ദുഷ്കാലഘട്ടമാണ്. This is not a good time. ഇതിനെ നിങ്ങൾക്ക് ജയിക്കണോ? Do you want to win this? Amen. ജയിക്കണോ? Do you want to win? Yes. Amen. അതിലേക്ക് ഞാൻ വരാം. I'm coming to that. ജയിക്കണമെങ്കിൽ രണ്ട് കാര്യം പൗലോസ് പറയുന്നു. If you want to win, Paul says two things. വീഞ്ഞു കുടിക്കരുത്. Do not drink wine. അതല്ല എന്റെ വിഷയം. I'm not talking about that. വിഷയം പറയാണ് അവിടെ. He is just Paul is just touching some. വീഞ്ഞു കുടിച്ചാൽ ദുർനടപ്പുണ്ടാകും. If you drink wine you will be led into immorality. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ കാണിക്കുകയാണ്. God is showing two sides of one coin. ഒരു സൈഡിൽ ഒരു സാധനം കുടിച്ചാൽ ദുർനടപ്പുണ്ടാകും. One side if you drink something you will be led into immorality. രണ്ടാമത്തെ ഭാഗം പറയാണ്. Second part. അതിനാൽ നിറയപ്പെട്ടാൽ if you are filled with that നീ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മിക ഗീതത്താലും നിറയപ്പെടും. If you are filled with the Holy Spirit you shall be filled with songs and psalms and with spiritual songs. Hallelujah. Hallelujah. ഒന്ന് കുടിച്ചാൽ നീ തകരും. If you drink wine you will be destroyed. രണ്ടാമത്തതിനാൽ നിറഞ്ഞാൽ if you fill with the other thing നീ ദുർനടപ്പിനെ ജയിക്കും. You will overcome immorality. Hallelujah. Hallelujah. എന്റെ കൂടെ ഉണ്ടോ ഇന്ന് രാവിലെ? ആ വി ടുഗദർ പീപ്പിൾ ഓഫ് ഗോഡ്. എത്ര പേര് ഇന്ന് രാത്രിയുണ്ട് മക്കളെ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉയർത്തിക്കേ. Lift your hands. Hallelujah. All your young people Hallelujah. Lift your hands and praise the Lord. Amen. Hallelujah. Hallelujah. നീ വാടാ പറട്ടെ. Hallelujah. ഓടി വാടാ. Amen. അല്ല ഹെയർ സ്റ്റൈൽ എനിക്ക് വളരെ ഭയങ്കര ഇഷ്ടമാണ്. ഐ ലൈക്ക് പീപ്പിൾ. ഐ ലൈക്ക് ബോണി. ബോണി ബോണി. ഹല്ലേലൂയ. നമ്മൾ ഇവിടെ ജയിക്കണമെങ്കിൽ മോനെ നമ്മൾ നമ്മളുടെ എല്ലാ ഫാക്കൽറ്റിയുടെ മേലും വ്യാപരിക്കുന്ന ഒരു നിറവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഐ ആം ടോക്കിംഗ് അബൌട്ട് എ ഫുൾനെസ് ഓൺ ദി ഹോളി സ്പിരിറ്റ് ദാറ്റ് വിൽ ഫിൽ ഓൾ ഔർ ഫാക്കൽറ്റീസ് മെന്റൽ സ്പിരിച്വൽ ഫിസിക്കൽ. നിറവെന്ന് പറയുന്നത് സാധാരണ നമ്മുടെ മലയാളം ചർച്ചകളിൽ പാട്ടിന്റെ അവസാനം അവർക്കത് ഭയങ്കര പ്രയാസം. ഇത് പ്രയാസമായതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. Normally in Malayalam churches people talk about the fullness at the end of the service. That is all. Particular ഇവിടത്തെ ഒരു മീറ്റിംഗിനകത്ത് എനിക്ക് ICPF ന്റെ ക്യാമ്പിൽ ഞാൻ പ്രസംഗിക്കാൻ വന്നത്. In a particular ICPF camp here in America. ഒരു മോൾ എന്നെ കാണാൻ വന്നു. A child came and saw me. ഞാൻ പറഞ്ഞു മോളെ നീ അഭിഷേകത്താൽ നിറയണം എന്ന് പറഞ്ഞു. I said child you should be filled with the Holy Spirit. ആ മോളെ അടുത്ത് അങ്ങ് ചൂടായി. She got upset with me. അഭിഷേകം anointing എനിക്ക് വേണ്ട. I don't want to. എന്താ കാര്യം? I said why? എന്റെ മമ്മിയുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകം എനിക്ക് വേണ്ട. If you are talking about the anointing upon my mother, I don't want it. പേടിച്ചു.
I was afraid. കാര്യമാ കുഞ്ഞ് കണ്ടുവളർന്ന ഒരു സാധനമുണ്ട്. Because a child was looking at something and glowing. ചർച്ചിൽ മമ്മി ഭയങ്കര ഫയറാ. In the church, mummy is on fire. പപ്പ ഭയങ്കര ഫയറാ. Papa is on fire. പക്ഷേ വീട്ടിൽ ഫയർ ഇല്ല. But at home there is no fire. So പിള്ളാർക്ക് ഈ അഭിഷേകത്തെ വിശ്വാസം ഇല്ല. People, children have no confidence in the anointing. Hallelujah. എന്നിട്ട് നമ്മൾ പിള്ളാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എവരെ ശ്രദ്ധിക്കത്തില്ലെന്ന്. They will not observe. എവർക്ക് നിങ്ങളെ വേണ്ട. They don't want you. Praise God, it is true. Amen. ഞാൻ ഇന്ന് രാത്രി പ്രസംഗിക്കുന്നത് ബോണി. Tonight, Bonnie, I'm preaching. ഈ കൈയടിക്കുന്ന അഭിഷേകത്തെ കുറിച്ചല്ല. I'm not talking about clapping hand anointing. ശ്രദ്ധിച്ചോ. ബോണി എന്ന് പറയുന്ന ആ പേഴ്സണാലിറ്റിയെ മുഴുവൻ ഫിൽ ചെയ്യുന്ന. The someone who fills the entire personality. നിന്റെ മുഴുവൻ ഫാക്കൽറ്റികളെയും ഫിൽ ചെയ്യുന്ന. All your faculties is being filled. നിന്റെ മുഴുവൻ ഓഫീസിനെ നിറയ്ക്കുന്ന. Every office of you. ഒരു നിറവ് നിന്റെ മേൽ വരണം. A power must come upon you. അത് നിന്റെ മേൽ വന്നാൽ. When it comes on you. വനെ എത്ര പാപം നിന്റെ മേൽ വന്നു നിന്നാലും. Whatever temptations you may have. അതിനെ നിനക്ക് ഈസി ആയിട്ട് ജയിക്കാൻ പറ്റും. You can overcome easily. നേരത്തെ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നതിനു വേണ്ടി. I'm going to pray for him. All of you. Listen. I will lift up everybody. The Holy Spirit is leading me and pray. Yes. Oh, hallelujah. Are we together, people of God? Hallelujah. Pray for the children, all of us. കാര്യം ഇനി ഇപ്പൊ എന്തോ എന്തെല്ലാം എക്സ്ക്യൂസ് പറഞ്ഞാലും. Whatever excuses you say. വെളിപാട് പുസ്തകത്തിൽ വാക്യം കിടപ്പുണ്ട്. There is a word in the book of Revelation. ജ്ഞാനപ്പെട്ടവന്റെ കാര്യമല്ല. It is not about the one who is baptized. ബൈബിൾ സ്കൂളിൽ പോയതിന്റെ കാര്യമല്ല. Not the one who went to Bible school. ചർച്ചിലെ സെക്രട്ടറിയുടെ കാര്യമല്ല. Not about the secretary of the church. ജയിക്കുന്നവനെ. The one who won. ഞാൻ ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കും. I will give him the fruit. ജയിക്കുന്നവനെ. The one who wins. ഞാൻ മുദ്രമോതിരമാക്കും. I will make him a sign. ജയിക്കുന്നവനെ. The one who wins. ഞാൻ ആലയത്തിന്റെ തൂണാക്കും. I will make him a pillar of the temple. ദൈവത്തിന്റെ തലമുറയെ വേണം പ്രിയരെ. God wants a generation. ജയിക്കുന്ന ഒരു തലമുറയെ വേണം. A generation that will win. ജയിക്കുന്ന പോലെ അഭിനയിക്കുന്നവരല്ല. Not those who pretend to be victorious. Amen, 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 amen. നമ്മളിൽ പലരും ജയിക്കുന്ന പോലെ അഭിനയിക്കുക. Many of us are pretending to have won. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടുന്നുണ്ട്. Holy Spirit is touching you. ഇന്ന് രാത്രി പേരന്റ്സിനോട് ഞാൻ സിൻസിയർ ആയിട്ട് പറയാം, വളരെ പ്രാർത്ഥനയോടെ ഇരിക്കണം. Parents, in all sincerity, pray. Hallelujah. Hallelujah. നിങ്ങൾ ഇന്ന് രാത്രി ചിരിച്ചും കളിച്ചും ഇരിക്കരുത്. You must not be in a joke mood. Hallelujah. ഇത് ഒരു തമാശ. ഞാൻ ഇങ്ങനെ പ്രസന്റ് ചെയ്യുന്നതിന്റെ കാരണം ഇത് എങ്ങനെയെങ്കിലും ഇതുങ്ങളെ അകത്തോട്ട് കയറണം. I want our children to be filled with this knowledge. That is why I'm telling, don't take it as a joke. Bonnie njan vilichu, Bonnie yanu valiya prashnakaranaya thondalla. Bonnie is, it's not, I called Bonnie not because he was a big problematic guy. He's one of our best men. Avane vilikkan pattu ennu enikku thoni. Vera aarum vilikkunnathinekkal ivana nalla ennu enikku thoni. I felt he was very submissive when I called him. It is true. Nani parannu manasilavunnundo? I with us people. Valare prarthikkya idu appanum ammaykkum kunningalkkum ellam ingoru nirav inna raathri vyapirikkanam. Tonight the whole family must have a filling. Amma sadichu ippa etra vayasu undu? ഞാൻ പറ രാവിലെ, ഞാൻ പറഞ്ഞൊരു കാര്യം, രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ വർക്ക് ചെയ്യുന്ന കുറെ ഓഫീസുകളുണ്ട്. നമ്മുടെ ശരീരം വർക്ക് ചെയ്യുന്ന കുറെ ഓഫീസ്. There are certain areas where our mind and our body works early in the morning. രാവിലെ മുതൽ വൈകുന്നേരം വരെ. From morning till evening. കുറെ ഫാക്കൽറ്റി നമ്മൾ വർക്ക് ആവും. Some of our faculties work. നീ ഒരു മകനാണ്. You are a son. നീ ഒരു സ്റ്റുഡന്റ് ആണ്. You are a student. നീ ഒരു അമേരിക്കൻ സിറ്റിസൺ ആണ്. You are a citizen of the country. നീ ഒരു ബ്രദർ ആണ്. You are a brother. നീ ഒരു ഗ്രാൻഡ് പേരന്റ്, നീ ഒരു ഗ്രാൻഡ് ചിൽഡ്രൻ ആണ്. You are a grandchild. അമ്മ, ഇങ്ങനെ കുറെ ഏരിയാസ് ഉണ്ട്. There are areas in your life. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ കുറെ ഏരിയാസ് ഉണ്ട്. There are areas. ഇവിടെയെല്ലാം നീ ഫങ്ക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. All displaces your function. നിന്നിലെ മകൻ എന്ന് പറയുന്ന ഈ ഓഫീസ് ഫങ്ക്ഷൻ ആകണമെങ്കിൽ. If your the office of the son must work. ആ മകൻ എന്ന ഓഫീസിനകത്ത് അനോയിന്റിംഗ് വീഴണം. An anointing must come upon that office of the son. Amen. Hallelujah. Yes. നീ ഒരു ബിലീവർ ആണ്, ചർച്ചിന്റെ ബിലീവർ ആണ്. You are a believer of the church. ആ ചർച്ചിന്റെ മെമ്പർ ആണ് നീ. You are a member of the church. ആ മെമ്പർ എന്ന റോൾ നിനക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ. If you want to function perfectly as a member. അതിന്റെ മേൽ, ആ ഓഫീസിന്റെ മേൽ അനോയിന്റിംഗ് വീഴണം. An anointing must come upon that office. ഇപ്പുറത്തോട്ട് നിന്ന് ഞാൻ പറയട്ടെ. Let me tell you on the other side. നിങ്ങൾ ഒരു ഭാര്യയാണ്. If you are a wife. നിങ്ങൾ ഒരു ഭർത്താവാണ്. You are a husband. നിങ്ങളിലെ ഭർത്താവ് കറക്റ്റ് ആയിട്ട് ഫങ്ക്ഷൻ ചെയ്യണമെങ്കിൽ. The husband has to function properly. നിന്റെ ഫാമിലിയോട് നിനക്ക് അക്കൗണ്ടബിലിറ്റി നിൽക്കണമെങ്കിൽ. If you want to stand in accountability to your family. നിന്റെ ഭർത്താവിനെ നിനക്ക് കീഴടങ്ങണമെങ്കിൽ. If you want to submit your husband. നിന്റെ ഭാര്യയെ നിനക്ക് സ്നേഹിക്കണമെങ്കിൽ. If you want to love your wife. നിന്റെ മക്കളെ നിനക്ക് അനുസരിപ്പിക്കണമെങ്കിൽ. If you want your children to obey you. വടിയെടുത്താൽ അനുസരിക്കത്തില്ല. They will not obey if you take a stick. നീ പൈസ കൊടുത്താൽ അനുസരിക്കത്തില്ല. Not with money. നിന്നിലെ ഡാഡിയും നിന്നിലെ മമ്മിയും ആത്മാവിൽ ഫങ്ക്ഷൻ ചെയ്യട്ടെ. Daddy and mummy must function in the Holy Ghost. Beautiful, beautiful, beautiful word. Come on, church. Yes. Come on, church. Yes.
We are with you. Thank you, Jesus. When I am saying this word, an anointing is flowing. Receive it. When our faculties begin to work out like that. Today you may say, Mommy, you don't know anything. Papa, I am fed up with you. Oh, the parents say, I am fed up with the children. You know why? Because we control them in the flesh. They are not able to control things in the spirit. നിന്നിലെ പപ്പ ആത്മാവിലാണെങ്കിൽ, നിന്നിലെ മമ്മി ആത്മാവിൽ ഫംഗ്ഷൻ ചെയ്താൽ, നിന്നിലെ കുഞ്ഞ് ആത്മാവിൽ ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങും. ഇന്ന് സന്ധ്യയിൽ അങ്ങനെ ഒരു ഫംഗ്ഷനിങ്ങിനായി ദൈവാത്മാവ് ഇന്ന് രാത്രി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കാണാൻ ആരും നിൽക്കണ്ട. പ്രാർത്ഥിക്കാൻ പറ്റുമോ ഇന്ന് രാത്രി? എത്ര പേര് ഇന്ന് രാത്രി പ്രാർത്ഥിക്കും? കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ച് കർത്താവിനോട് പറ എന്നെ നിറയ്ക്കണം ഇന്ന് രാത്രി. നിറയ്ക്കണം ഇന്ന് രാത്രി. ലോർഡ് ഫിൽ മീ. കർത്താവേ, എന്നിലെ ഭർത്താവ് ആത്മാവിൽ ഫംഗ്ഷൻ ആകട്ടെ. ലോർഡ് ലെറ്റ് ദി ഹസ്ബൻഡ് ഇൻ മീ ഫംഗ്ഷൻ ഇൻ ദി സ്പിരിറ്റ്. എന്നിലെ ഭാര്യ ആത്മാവിൽ ഫംഗ്ഷൻ ചെയ്യട്ടെ. ലെറ്റ് ദി വൈഫ് ഇൻ മീ ഫംഗ്ഷൻ ഇൻ ദി ഹോളി ഗോസ്റ്റ്. സിറ്റിസൺ ആമീൻ ആത്മാവിൽ ഫംഗ്ഷൻ ചെയ്യട്ടെ. ലെറ്റ് ദി സിറ്റിസൺ ഓഫ് ദി കൺട്രി വർക്ക് ഇൻ ദി ലോയിൻഡ്. എന്നിലെ പാസ്റ്റർ ആൻ ഓഫീസ്. ദി പാസ്റ്റർസ് ഓഫീസ്. എന്നിലെ പ്രീച്ചർ ആൻ ഓഫീസ്. ദി പ്രീച്ചർ ഓഫ് ദി ഓഫീസ്. എന്നിലെ ആമീൻ പ്രോഫറ്റ് ആൻ ഓഫീസ്. ദി ഓഫീസ് ഓഫ് ദി പ്രോഫറ്റ്. എന്നിലെ ആമീൻ മകൻ ആൻ ഓഫീസ്. ദി ഓഫീസ് ഓഫ് ദി സൺ. എന്നിലെ ആമീൻ ബ്രദർ ആൻ ഓഫീസ്. Office of the brother. അമ്മൻ എല്ലാം ആത്മാവിൽ ഫംഗ്ഷൻ ചെയ്യട്ടെ. All their function in the spirit. ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം. I tell you one thing. അങ്ങനെ നിങ്ങൾ ഫംഗ്ഷൻ ആകാൻ തുടങ്ങിയാൽ, when you begin to function, അസാധാരണമായ ഒരു ബ്യൂട്ടി നിന്റെ ഓഫീസിന്റെ മേൽ വന്നു വീഴും. Beauty will come upon your office. ഒരു സൂപ്പർനാച്ചുറൽ ബ്യൂട്ടി അതിന്റെ മേൽ വന്നു വീഴും. Supernatural beauty will come upon. അതൊന്നും നിനക്ക് നിന്റെ ഭർത്താവിനെ അനുസരിക്കുന്നത് നിനക്ക് ഒരു ബർഡൻ ആയി മാറത്തില്ല. Obeying your husband will not become a burden. പപ്പയുടെ വാക്ക് കേൾക്കുന്നത് നിനക്ക് ഒരു തലവേദനയായി മാറത്തില്ല. Listening to your dad will not be a problem. കാരണം ഇതൊരു കൃത്യമായ അലൈൻമെന്റിനകത്ത് പോവുകയാണ്. Because the anointing brings you into an alignment. Oh, thank you. Yes, Lord. Yes, Lord. Yes, yes, Lord. Thank you, Jesus. Thank you. ഇതിമ്മാതെ കുറെ ഉപദേശിവരെ ഒന്ന് ചാട് ബഹളം വെക്കുന്നു പറഞ്ഞ സാധനം അല്ല പ്രിയപ്പെട്ടവരെ അഭിഷേകം. Children, I want you to know this. Anointing is not some pastor telling you jump, dance, sit down, clap your hands, speaking in tongues. Don't limit the anointing to that. ഇതെല്ലാം നമ്മുടെയൊക്കെ ഉണ്ടായിരിക്കാം. There is anointing there. We need it. പക്ഷേ അത് നമ്മുടെ ക്യാരക്ടറിലേക്ക് കയറി വരണം. It must get into our character, our manifest character. സ്നേഹം എന്ന് പറയുന്ന ഒരു പ്രസംഗമല്ല. Preaching is not loving, just not preaching. Holiness nu parayunna oru prasangam alla. Holiness is not just preaching. Humbleness nu parayunna oru prasangam alla. Humility is not preaching. Adu oru lifestyle aanu. It is a lifestyle. Oh, humility prasangichu ethra ahankarigale nammal kandu. We have seen so many proud people preaching humility. Amen. Amen. Holiness prasangichu ethra vebijarigale nammal kandu. So many adulterous people speaking holiness. Indru raathri deivam parayunu. God says, enikku prasangikkunnavare alla vendae. I don't want those who preach. Enikku aathmaavil aaradhikkunnavareyum alla vendae. Not even those who worship. എനിക്ക് ആത്മസ്വഭാവമുള്ളവരെ വേണം. I want those who have the character. Romans chapter 8. Romans 8. ആത്മാവിന്റെ പ്രവൃത്തികൾ ഉള്ള ആളുകളെ വേണം. I want those who have the works of the Holy Spirit. ഓ സഹോദരന്മാർക്ക് പ്രാർത്ഥിക്കാം ഇന്ന് രാത്രി. Brothers, can you pray tonight? നിങ്ങളുടെ എല്ലാ ഓഫീസും ഇന്ന് രാത്രി ആത്മാവിൽ ഫംഗ്ഷൻ ചെയ്യട്ടെ. Let every office function tonight. ഏതെല്ലാം ഓഫീസ് ആത്മാവിൽ ഫംഗ്ഷൻ ചെയ്യുന്നോ? Wherever office our office ചെയ്യുന്നില്ലയോ? If it is not working. അതെല്ലാം നീ ഫെയിലിയർ ആയിരിക്കും. You will be failure. അവിടെയെല്ലാം നീ തകർന്നുകൊണ്ടേയിരിക്കും. You will be broken there. Hallelujah. Hallelujah. അവിടെയെല്ലാം നീ സ്ട്രഗിൾ ചെയ്തുകൊണ്ടേയിരിക്കും. You will be struggling there. ഇന്നൊരു സർവീസ്, ഇതൊരു സർവീസിംഗിന്റെ രാത്രിയാ. Tonight is a night of service. അമ്മ വണ്ടി എഞ്ചിൻ മണിക്ക് കേറ്റി സർവീസ് ചെയ്യുന്ന പോലെ. നിന്റെ ലൈഫിനെ മുഴുവൻ പരിശുദ്ധിയാത്മാവ് വന്ന് സർവീസ് ചെയ്യാൻ പോകുകയാണ്. The Holy Spirit is going to take every part of it. ഹല്ലേലൂയ പറഞ്ഞു. Say hallelujah. കരങ്ങളെ ഒന്ന് തട്ടി അല്പസമയം ദൈവത്തിന് നന്ദി പറഞ്ഞാൽ. Praise God. ചൂടാലറക്കമ നംശേരി അന്തന. Hallelujah. Oh. ആത്മാവിനാൽ നിറയുക. Be filled with the Holy Ghost. ആത്മാവിനാൽ നിറയുക. Be filled with the Holy Ghost. എന്ന് പറഞ്ഞു ആത്മാവിനാൽ നിറയുക. Say be filled with the Holy Spirit. അടുത്ത നാൾ തട്ടിട്ട് പറ ദുഷ്കാലം ആത്മാവിനാൽ നിറയാൻ പറ. Tell somebody next year and say this is evil time. Be filled with the Holy Spirit. This is evil time. Be filled with the Holy Spirit. Be filled with the Holy Spirit. Be filled with the Holy Spirit. Be filled with the Holy Hallelujah. Spirit. Hallelujah. Come on, touch your neighbor and say that. Tell him, be filled. Be filled with the Holy Spirit. Be filled. Oh, അതല്ലെങ്കിൽ നിനക്ക് ജയിക്കാൻ പറ്റത്തില്ല.
അതല്ലെങ്കിൽ നിനക്ക് ഇവിടെ ജയിക്കാൻ ഒക്കത്തില്ല. Hallelujah. പറയാവോ? Say hallelujah. ഉറക്കെ lift your voice and say hallelujah. മക്കളെ, മനഃപൂർവ്വമാണെങ്കിലും ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് വേണ്ടി വാ തുറന്നൊരു ഹല്ലേലൂയ. അറ്റ്ലീസ്റ്റ് ഫോർ മീ, ഞങ്ങൾക്കല്ല, വി ഡോണ്ട് വാണ്ട് എനിത്തിങ്. നിന്റെ വായ വിസ്താരത്തിൽ തുറന്ന ഞാനത് നിറയ്ക്കും. ഓപ്പൺ യുവർ മൗത്ത് വൈഡ്, ഐ വിൽ ഫിൽ ഇറ്റ്, സേസ് ദി ലോർഡ്. സേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. It is for you. Hallelujah. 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 Amen. Hallelujah. I try to win with my ability. I try to do it through prayer. രണ്ടു ദിവസം നോക്കി ജയിച്ചു, മൂന്നാമത്തെ ദിവസം എന്നെ തോറ്റു. 2-3 days I tried, I failed the third day. Hallelujah. Hallelujah. ഒരുവിൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, I told the Lord, Welcome to the family. I told the Lord, Lord, unless you help me. ഞാൻ എന്ന ചോദ്യം അങ്ങോട്ട് പറഞ്ഞു. When I told the Lord that, കർത്താവിനോട് പറഞ്ഞു, ഞാൻ എന്റെ കൃപ തരാം. I will give you my grace. നിന്റെ ബലഹീനതകളെ ജയിക്കുന്ന ഒരു കൃപ ഞാൻ നിനക്ക് തരാം. Oh, come on, church. ആരാ ഇന്ന് രാത്രി ദൂതൻ ആമേൻ പറയുന്നത്? Hallelujah. നിന്റെ പരാജയങ്ങൾ ഇന്ന് രാത്രി പറയാൻ നീ തയ്യാറായോ? Are you ready to tell the Lord your failures? Yes, Lord. Oh, hallelujah. ഒരു കാര്യം കൂടെ പറയാം. When you open your mouth and say hallelujah, there is a transfer of anointing. How many of you value the anointing? Hallelujah. അഭിഷേകത്തെ വിലമതിക്കുന്നു. കൈയൊന്ന് പൊക്കി കാണട്ടെ. Hallelujah. ശരിക്ക് കൈയൊന്ന് പൊക്കിക്കേ. When you open your mouth in response say hallelujah, a powerful transfer takes place. Somebody said hallelujah. Thank you people. Amen. You're doing great. Great people. Hallelujah. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഒരു പ്രസംഗമല്ല. This is not a message. പ്രസംഗത്തിന്റെ അപ്പുറത്ത് നമ്മൾ പ്രാക്ടിക്കലി കുറെ കാര്യങ്ങൾ നടക്കണം. Some things must happen practically in life. ആരെങ്കിലും ഒന്ന് രണ്ട് പേരെങ്കിലും രക്ഷപ്പെടണം. എല്ലാവരും രക്ഷപ്പെടണം. ആമേൻ. The whole church must be saved. എല്ലാവരും ഒന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണമെങ്കിലും രക്ഷപ്പെടണം. Hallelujah. നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്. ആ ഓക്കേ, എന്നാ വിട്ടാ എന്നാ വിട്ടാ. Hallelujah. ഞങ്ങൾ എല്ലാവരും പോകാൻ നിൽക്കാം. നിങ്ങൾ എല്ലാവരും രക്ഷപ്പെടാൻ പോവാ. Hallelujah. ചേർന്ന് ഒരു Hallelujah പറഞ്ഞു. Hallelujah. മടങ്ങി വരാം, മടങ്ങി വരാം, മടങ്ങി വരാം. Let's come back. അപ്പോൾ വീഞ്ഞ് കുടിച്ച് മത്തരാകരുത്. Do not drink wine. ആത്മാവിനാൽ നിറയുക. Be filled with the Holy Spirit. ആത്മാവിനാൽ നിറയുക. Be filled with the Holy Spirit. കളുടിമാരെ കണ്ടിട്ടുണ്ടോ? Have you seen how people are drunkards? കണ്ടിട്ടുണ്ടോ? Have you seen? ഇവിടെ ആരും കുടിയന്മാരല്ലെന്ന് ഞാൻ വിശ്വസിക്കുക. ഇല്ല ഇല്ല. Hallelujah. ഞങ്ങളുടെ നാട്ടിൽ വന്നാ കാണാം കള്ളുടിമാരെ. If you come to Koilon, we can see. ആമേ. രണ്ട് ടൈപ്പ് കള്ളുടിമാരെ. Two type of drunkards. ഒന്ന് സോഷ്യൽ ഡ്രിങ്കേഴ്സ് ഉണ്ട്. There are social drinkers. വല്ലപ്പോഴും കുടിക്കത്തുള്ളൂ. Once in a while. കുടിച്ചാൽ ആരും അറിയത്തില്ല. Nobody will know. പിന്നെ വീട്ടിൽ വരുമ്പോൾ ഭാര്യ പറയും, കുടിച്ചിട്ടുണ്ട്. The wife will know, she's an ആമേ. നിനക്കറിയാമോ? പാസ്റ്ററെ, ഞാൻ ഇങ്ങനെ പാട്ടൊക്കെ പാടുമ്പോ ഏതാണ്ടൊക്കെ ഒരു കുളിരു പോലൊക്കെ തോന്നുന്നു പാസ്റ്ററെ. Pastor, when I sing songs, I feel like something. ഇന്ന് രാത്രി കുളിരും പനിയും ഒന്നും വേണ്ട. You don't need this kind of trifle feelings. ഇന്ന് രാത്രി അഭിഷേകം പ്രാപിച്ചവനാണെന്നുള്ള അസാധാരണമായ ഉത്ബോധ്യത്തോടെ വേണം ഇവിടെ ഇറങ്ങിപ്പോകാൻ. You must go with the assurance. You have the anointing upon your life. Hallelujah. Hallelujah. സോഷ്യൽ ഡ്രിങ്കിങ്ങിന്റെ പരിപാടി ഒന്നും വേണ്ട. നോ സോഷ്യൽ ഡ്രിങ്കിംഗ് ഹിയർ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. രണ്ടാമത്തെ ഒരു കൂട്ടരുണ്ട്, അനദർ ഗ്രൂപ്പ്. അത് ഞങ്ങളുടെ നാട്ടിൽ ഒന്ന് കാണാം. യു കാൻ സീ ഇറ്റ് വെൻ യു കം ടു ഇന്ത്യ. രാവിലെ കുടിച്ചില്ലേ കൈ വിറക്കും. ഇഫ് യു ഡോണ്ട് ഡ്രിങ്ക് ഇൻ ദ മോർണിംഗ്, ദേ ബിഗിൻ ടു ട്രംബിൾ, ദേ ആർ ആൽക്കഹോളിക്സ്. അങ്ങനെയുള്ള വിശ്വാസികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഐ നോ ബിലീവേഴ്സ് ലൈക്ക് ദാറ്റ്. അതിന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഐ ആം ടോക്കിംഗ് അബൗട്ട് ദി ഹോളി സ്പിരിറ്റ് ഡ്രിങ്കിംഗ്. രാവിലെ എഴുന്നേറ്റ് പരിശുദ്ധാത്മാവുമായി കണക്ട് ആയില്ലെങ്കിൽ അന്നത്തെ ദിവസം വേസ്റ്റ് ആയിരിക്കും. ഇഫ് ദേ ഡോണ്ട് ഗെറ്റ് കണക്റ്റഡ് ടു ദി ഹോളി സ്പിരിറ്റ്, ദേർ ഹോൾ ഡേ ഈസ് വേസ്റ്റഡ്. ആരെങ്കിലും ഉണ്ടോ ഇന്ന് രാത്രി? ഓ യേ, ഹല്ലേലൂയ. ഞാൻ ഈ പറഞ്ഞ ദൂതൻ ആമേൻ പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ ഇതിന്റെ അകത്ത് പറയട്ടെ, രാവിലെ എഴുന്നേറ്റ് മോളെ പേരെന്താടി രാവിലെ എഴുന്നേറ്റ് പരിശുദ്ധാത്മാവുമായിട്ട് കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിനക്ക് ടേസ്റ്റ് കാണരുത്. If you're not meeting with Jesus and being filled with the Holy Spirit, your breakfast must not be enjoyed. Hallelujah. That must be your passion for the Holy Spirit. മനസ്സിലായോ പറഞ്ഞത്? Do you understand? Hallelujah. ഇത് നമുക്ക് ജസ്റ്റ് അവർക്കൊന്ന് തുറന്ന് കാണിച്ചു കൊടുത്താൽ മതി. Just open these realms to the children. അവർ അതിനകത്ത് മൂവ് ചെയ്തോളും. They will move in that. I know. Hallelujah. നമ്മൾ അത് ഓപ്പൺ ചെയ്ത് കാണി, നമ്മൾ ഇത് അനുസരിപ്പിക്കാൻ നിൽക്കുകയല്ല. Don't wait to push them into that. ആമേൻ. ആ വലിയ ഹൃദയം ദൈവത്തിന്റെ ഹൃദയത്തിനകത്ത് ഒന്ന് സംസാരിക്കുക. I'm speaking from the heart of God. Hallelujah. Hallelujah. രാവിലെ ബോണി എഴുന്നേറ്റ് ആ പരിശുദ്ധാത്മാവിന്റെ കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ, Bonnie, if you don't get the connection of the Holy Spirit, അന്ന് നിനക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റരുത്. That day you should tell the Lord, Lord, I don't want to drive without you. എനിക്ക് പറ്റത്തില്ല. I can't do it. Amen. Amen. മോളെ പരിശുദ്ധാത്മാവ് നിന്നെ തൊടുന്നു. The Holy Spirit touching you. ദൈവശക്തി നിന്റെ മേൽ വ്യാപരിക്കുന്നു. നിനക്ക് ഇവിടെ നിൽക്കുമ്പോൾ സെൻസ് ചെയ്യാം. I can sense the power of God on you. Get ready മോളെ, എന്തോ ദൈവം ചെയ്യുന്നു നിനക്ക് വേണ്ടി ഇന്ന് രാത്രി. God is doing something for you tonight. അവിടെ ഇവിടെ മോനെ ദൈവം ഇത് നിന്റെ ലൈഫിനകത്ത് ഒരു ലൈഫ് ചേഞ്ചിങ് രാത്രി അന്ന് രാത്രി. Tonight is a life changing for you. പ്രാർത്ഥിച്ചു ഇതെല്ലാവർക്കും ഒന്നും വേണമെങ്കിൽ വേണ്ട, പക്ഷെ ആവശ്യമുള്ള ആളുകളോട് ഇരിപ്പുണ്ട്. If you need, God is going to fill you tonight. കർത്താവ് എന്തോ ഇന്ന് രാത്രി ചെയ്യാൻ പോകുന്നു. The Lord is going to do something for you. രാവിലെ ആ കണക്ഷൻ ഈ മോനെ കിട്ടിയില്ലെങ്കിൽ, If the son doesn't get that connection, അന്ന് രാവിലെ ഇവന് ബ്രേക്ക്ഫാസ്റ്റിന് ടേസ്റ്റ് കാണരുത്. Value the Lord and His presence more than anything you do. നിനക്ക് രാവിലെ ഓഫീസിൽ പോയിട്ട് കൃത്യമായി ജോലി ചെയ്യാൻ പറ്റരുത് നിനക്ക്. You should not be able to work. Hallelujah. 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 ഇവിടത്തെ കുറേ ആളുകൾ യാന്ത്രികമായി ചെയ്യുകയാണ്. Some people are doing things mechanically. ഞായറാഴ്ച ഏതുകൊണ്ട് ചർച്ചിൽ വരുന്നു? Because it is Sunday they come. ടിവിയിൽ പാട്ടുള്ളത് കൊണ്ട് പാടുന്നു. They sing because there is a song. കർത്തമേശ വരുള്ളത് കൊണ്ട് അവൻ കഴിക്കുന്നു. Because they are the Lord's table they നിനക്ക് take. നിനക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? Are you able to experience it? അയ്യോ ഇല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരരുത്. Hallelujah. Don't come. നീ എന്തിനാ ഇവിടെ വരുന്നേ? Why are you coming here? ഇതിനകത്തോട്ട് കേറുമ്പോൾ നിനക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം. The minute you come you should be able to experience. രാത്രി വിശ്വസിക്കുന്നവർ സ്തോത്രം പറ. ഒരു അഭിഷേകത്തിന്റെ ഫ്ലോ ഇവിടെ ഒഴുകട്ടെ. പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. കർത്താവിന്റെ ഒരു വലിയ കണക്ഷൻ ഇന്ന് രാത്രി ജനത്തിന് കിട്ടട്ടെ. ആത്മാവുമായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ, ഇഫ് യു ഡോണ്ട് ഹാവ് എ കണക്ഷൻ വിത്ത് ദി ഹോളി സ്പിരിറ്റ്. The Holy Spirit will touch you, son. Pray. Oh. Oh, hallelujah. Hallelujah. Pasyara kabasya brasya. Oh. Thank you. Amen. Thank you. എന്റെ കൂടെ ഉണ്ടോ? Oh. രാവിലെ ആ കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ, if you don't get a connection with Jesus in the morning, എന്റെ കാര്യം പറയുന്നു. I'm telling about myself. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഒക്കത്തില്ല. ഐ ഫൈൻഡ് ഇറ്റ് ഡിഫിക്കൾ ഡ്രൈവ്. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ടേസ്റ്റ് കാണത്തില്ല. ഐ വിൽ നോട്ട് ഹാവ് ടേസ്റ്റ് ഫോർ ദി ബ്രേക്ക്ഫാസ്റ്റ്. ചായക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല. ദി ടീ ഡസ് നോട്ട് ഹാവ് എ ടേസ്റ്റ്. ആമേൻ. ആമേൻ. ഓ ജീസസ്. ഞാൻ ദേഷ്യിക്കും പെട്ടെന്ന് പിന്നെ. ദെൻ ഐ ഗെറ്റ് ഇറിറ്റേറ്റഡ് ആംഗ്രി ക്വിക്ക്ലി. എന്റെ വൈഫ് ഒരു വളരെ സിൻസിയർ ആയ ഒരു പെങ്കുച്ച. മൈ വൈഫ് ഈസ് എ വെരി വെരി സിൻസിയർ. വളരെ പാവമാ. ഓ ഷീ ഈസ് വെരി വെരി ആമേൻ. Modest. ചിലപ്പോഴൊക്കെ ഞാൻ എന്നോട് എന്തിനാ അച്ചച്ച ഈ ചൂടാവുന്നേ? She says, why are you getting irritated, അച്ചച്ച? അമ്മേ, പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. Not because I don't have money. ആ കണക്ഷൻ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. You become restless when you lose the connection. That is what. Jesus. Hallelujah. സ്വസ്ഥത നഷ്ടപ്പെടും. Oh. You lose connection with Jesus. അഭിഷേകത്തിന്റെ കട്ടി കുറയുമ്പോൾ. When the anointing begins to. നിന്റെ വീടിന്റെ അറ്റ്മോസ്ഫിയറിനെ അത് പ്രസൻസ് കുറയുമ്പോൾ. When the presence in your house changes. അത് തിരിച്ചറിയാം, മമ്മി പപ്പ നിനക്ക് പറ്റണം. Daddy and mommy, you should know when the presence in your house begins to come. Siran tone in megalil ame ninde kunninde tone uyerumbol. If your child begins to go up. Jesus. Yes. Endo wrong avada connection sambhavikkunnu endu thirichariyan ninakku pattanam. Something is touching your child. Hallelujah. Pillare kutta marayalla. Oh, allallallalla. Never, never. No, never find fault with your children. They are being connected to something that is irritating them, offending them. We should know parents are kekunnilla madavidakale yan parna ketto pillarare alla kutam yes nammadeya kutam. Amen. Hallelujah. Amen.
Hallelujah. അതിനെ തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. We should know it. അതിനെ സെൻസ് ചെയ്യാൻ നമുക്ക് പറ്റണം. We should be able to sense it. ഇപ്പം അങ്ങനെ പ്രശ്നങ്ങളില്ല. കുറച്ച് വർഷങ്ങളായിട്ട് പ്രശ്നങ്ങളില്ല. For some time there is not much problem. എന്റെ വൈഫ് ആ സമയത്ത് പറയുമായിരുന്നു, നീ ഇറിറ്റേറ്റഡ് ആകുമ്പോൾ. In those days when I was irritated. അച്ചാച്ചൻ പോയി പ്രാർത്ഥിക്ക്. അച്ചാച്ചൻ go and pray. Hallelujah. Hallelujah. അവൾക്കറിയാം അതേ അതിന് മറുപടി ഉള്ളൂ. She knows there is an answer only there. അതേ അതിന് മറുപടി ഉള്ളൂ. That's the only answer. Hallelujah. Hallelujah. ദൈവസാന്നിധ്യം ഒരിക്കൽ നീ അനുഭവിച്ചിട്ടുണ്ടോ? Once you know the presence of God. ഒരിക്കൽ ആ ടേസ്റ്റ് നിനക്ക് കിട്ടിയിട്ടുണ്ടോ? Once you know the taste. രക്ഷയുടെ സന്തോഷം നീ ഒരിക്കൽ എൻജോയ് ചെയ്തിട്ടുണ്ടോ? I enjoyed it once. നിന്റെ ലൈഫിനകത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആ പ്ലേസ് എന്ന് പറഞ്ഞാൽ അവിടെ പോയിരിക്കുന്നതാ. The most beautiful place is to be in the presence of God. Hallelujah. Hallelujah. ഞാൻ നിങ്ങളെ അങ്ങനെ ഒന്ന് ടോൺ അമ്മ സെറ്റ് ആക്കാനുള്ള ശ്രമം ഇന്ന് രാത്രി. I'm trying to set you to the presence of God. Somebody said hallelujah. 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 അത് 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 കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം പോണം. You know, you should set your mind in such a way, Lord, unless you touch me, I'm not doing anything. Let all your organs be controlled by the Holy Ghost. Your eyes, your ears, your mouth, your sexual organs, your heart, your emotions, vaigarika mandalangal ellam aathmaavina nirayatte. Must be in the Holy Ghost. Aathmaavina nirayatte. Let it be in the Holy Ghost. Ninde veedile wifi, your wifi, ninde smartphone, your smartphone, ninde laptop, your laptop, ninde car, your car, ninde friend circle, your friend circle. Aathmaavina nirayatte. Fill with the Holy Ghost. Aathmaavina nirayatte. Fill with the Holy Ghost. Amen. Oh, come on. Hallelujah. അങ്ങനെ നിറവുള്ള കുടുംബങ്ങൾ സഭയ്ക്കകത്തുണ്ടെങ്കിൽ, if there are families like that in the church, ചർച്ചിന്റെ അറ്റ്മോസ്ഫിയർ വ്യത്യാസമാകും. Atmosphere of the church changes. Hallelujah. Hallelujah. Amen. നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറയാം. I'll give you a best example. ഇവിടെ ജയിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ. The best example of victory. അത് പൗലോസ് ഒന്നുമല്ല. Not Paul. അത് റൈസന തോമസ് ഒന്നുമല്ല. Not റൈസന തോമസ്. കർത്താവായ യേശുക്രിസ്തു. It is the Lord Jesus Christ. Hallelujah. Hallelujah. ആമേൻ. വിശ്വാസത്തിന്റെ നായകനും ഭൂതത്തിൽ വരുന്ന യേശുവിനെ നോക്കുക. Author and finisher of our faith. Hallelujah. Hallelujah. ഒരു വലിയ ലിസ്റ്റ് അതിനു മുമ്പ് എഴുതിയിട്ടുണ്ട്. The big list before that. നോഹ. നോഹ്. ഇച്ചിരി വെള്ളം അടിക്കുന്ന ആളാ. Yes, he has a little drunkard. Hallelujah. Hallelujah. അബ്രഹാം. Abraham. ഇച്ചിരി കള്ളം പറയുന്ന ആളാ. Small liar. Shimshon. Samson. ഇച്ചിരി weakness ഉണ്ട്. Small weakness. David. David. ഇച്ചിരി weakness ഉണ്ട്. Small weakness. ഇവരെ ആരും നീ നോക്കണ്ട. None of them look at them. നിനക്ക് നോക്കാൻ ഒരുത്തനെ നിർത്തിയിട്ടുണ്ട്. There is one to the author and the finisher of our faith. He is the finisher of our faith. Hallelujah. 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 ആരാ ഇന്ന് രാത്രി അവനെ നോക്കുന്നേ? Who is going to look at him? ഇബ്രായലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്ന വേറൊരു വാക്യമുണ്ട്. Hebrews 2 there is another word. നാം സ്വീകരിച്ചു പറയുന്ന മഹാപുരോഹിതനും നമ്മുടെ ശ്രേഷ്ഠ പുരോഹിതനെ ശ്രദ്ധിച്ചു നോക്കാൻ. Look carefully at our high priest. ചുമ്മാ നോക്കാതെ കണ്ണൊക്കെ തുടച്ച് യേശുവിനെ നോക്ക്. Don't just look at Jesus, clear your eyes, look at him. Open your wipers and look at Jesus. ഒരേറിയിൽ അവൻ തോറ്റിട്ടില്ല. He has not been defeated. ഒരേറിയിൽ അവൻ തോറ്റിട്ടില്ല. അവൻ ഒരൊറ്റയേറിയ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. You cannot defeat him in any area. ഇവനാ നിന്റെ അകത്തിരിക്കുന്നത്. He is the one inside you. Oh, the Christ in you, the hope of glory. നിങ്ങളിലുള്ള ക്രിസ്തു മഹത്വത്തിന്റെ പ്രത്യാശ. Oh, Jesus, what a revelation. Hallelujah. What a information. Thank you. Let it become revelation. Ende kuda unde? Are we together, people of God? Say an amen. Amen. Hallelujah. Amen. Stotram. Okay, nammle abhishekathe kuricha paranjondirikkunnu. We're talking about the anointing. എനിക്ക് ഒത്തിരി കാര്യം മിസ് ചെയ്താലും എനിക്ക് ഇന്ന് രാത്രി ഞാൻ പറയുന്ന ഒരു കാര്യത്തിന് അത് വരാൻ ഒക്കത്തുള്ളൂ. I can come to a place only if I touch a lot of other things. I have to miss a lot of things too. എന്നാലും സാറേ, നിങ്ങൾക്ക് ആവശ്യം അത് കിട്ടും. But whatever you have, you'll get it. അഭിഷേകത്തിന്റെ പല തലങ്ങളുണ്ട്. There are different levels of anointing. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ നദിയെ കുറിച്ച് രാവിലെ പറഞ്ഞു, നാല് പ്രാവശ്യം ദൂതൻ അളക്കുന്നു. Four times the angel measures the river. I said yesterday, Ezekiel 47. അതിനകത്ത് നാല് അളവുകളിലെ കാര്യങ്ങൾ ഞാൻ പറയാം. I will tell you things about the four levels of the anointing. One sadharana abhishekam. One an ordinary anointing. Nammal aalkarellam parna anya bhasha. That is the speaking in tongues which our people normally say. Rendamathathu level 2 power anointing, shakti udalam. The anointing of power. Amen. Avada njan alpa samayam indra ratri nikkum. I will stay there for some time tonight. Adinte apparathu after that life in Christ. Life in Christ anointing. Yeshu Christuvinte jeevan. The life of Christ. Amen. Amen. നാലാമത്തെ തലം. Oh, level 4. നിന്നെ കാണാത്ത ഗ്ലോറി റലം. A glory level which you won't be seen. Hallelujah.
എന്റെ കൂടെ ഉണ്ടോ? പറഞ്ഞ അഭിഷേകം, ശക്തി, ജീവൻ, ലൈഫ്, ഗ്ലോറി, ഗ്ലോറി. ഇത് നാലും യേശുവിൽ നടന്നിട്ടുണ്ട്. ഫോർ തിങ്സ് ഹാവ് ഹാപ്പൻഡ് ഇൻ ജീസസ്. നാലും യേശുവിൽ നടന്നിട്ടുണ്ട്. ഓൾ ദി ഫോർ ഹാവ് ഡൺ ഇൻ ജീസസ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പൗലോസ് ഈ ഭാഗങ്ങളെ കുറിച്ച് പറയുന്നു. പോൾ സേസ് അബൌട്ട് ദീസ് തിങ്സ്. ആ മെസ്സേജ്, അഭിഷേകം ഒരിക്കലായി നിന്റെ മേൽ സംഭവിക്കും. ദി അനോയിന്റിംഗ് കംസ് അപ്പോൺ യു വൺസ് ആൻഡ് ഫോർ ഓൾ. ശ്രദ്ധിച്ചേ, ലിസൺ. പാപം ചെയ്താലും അന്യഭാഷ പറയാൻ പറ്റുമോ? Can you speak in tongues even after you have sinned? Yes. Yes. എന്താ ധൈര്യം ഉണ്ട് പറ. അയ്യോ, അതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആരും പാപം ചെയ്യുന്നില്ല, ഞങ്ങൾ വിശുദ്ധരാണ്. ഓക്കേ, ഫൈൻ ഫൈൻ. Righteous ആണ്, righteous. Hallelujah. ഞങ്ങളുടെ ചർച്ചിലെ Hallelujah. ഒരു മോനെ ഞാൻ അറിയാതെ ഒരാൾ കൗൺസിൽ ചെയ്തു. Without my knowledge, a young man was counseled in our church. ഞാൻ പറയാം, നിങ്ങളെ കൗൺസിൽ ചെയ്യാൻ ഏറ്റവും ഫസ്റ്റ് ആൾ നിങ്ങളുടെ പാസ്റ്റർ, നിങ്ങളുടെ പാസ്റ്റർമാർ. Your pastor and his wife are the best people to counsel you. Chumma avashyamillatha guest pastor munpe ninde vishayam parayarudhu. Don't just go and tell the guest pastor everything that comes into your heart. Ennodeyum parayirikku ariyandathu. I don't want to know, don't tell me also. Amen. Amen. Karim idinu vendi karayum vela kudukkeyum cheyna aalukal ivu undallo. There are people who are crying for you. Ende kooda undo? Are you with us? Okay, ende kooda vanne. Come with us. Guest pastor lalla churchinte aarogyam. The health of the church is not in the guest pastor. Local church alla pastor illa. The local church pastor. Chalappo Bongay athra anointing kaanadilla. He is not as anointed as Bongay. Bongay da njan enda kaariya parna. Ah, adu valli parna. Hallelujah. Manasilay idu endu rasava priyappettavar ingane prasangike. Hallelujah. Praise God. Manasilavunnundo? Hallelujah. Ee njangal ee angulmar ennu parayam, angulmar ee guest pastor mara varumba ellarkkum bayangara ishtam. Everybody likes guest pastors, we call them uncles. Uncles, angulmar varumba chocolate kondu varum. Uncles come with chocolate. Engada veetil angulmar varumba chocolate provide. When uncles come to our house, they give us chocolate. ചൂടാക്കി തരുന്നതായിരിക്കും. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അത് തിന്നാലേ നിനക്ക് ആരോഗ്യം ഉണ്ടാകത്തുള്ളൂ. എന്റെ കൂടെ ഉണ്ടോ ഇന്ന് രാത്രി? പറഞ്ഞ കാര്യം ഈ സ്പിരിറ്റിലും ഈ അഭിഷേകത്തിലും അടുത്ത ആഴ്ച മൊത്തം ഇവിടെ ഇരിക്കണം. ഇവിടുന്ന് ദൂതം കൊണ്ട് വരുമ്പോൾ നമുക്ക് മടങ്ങി വരാം. അപ്പൊ യേശുവിൽ സംഭവിച്ച അഭിഷേകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അഭിഷേകമുണ്ട്, അന്യഭാഷ പറഞ്ഞാലും അഭിഷേകം, പാപം ചെയ്താലും അന്യഭാഷ പറയാൻ പറ്റുമെന്നൊരു വിഷയത്തിലാ വരുന്നത്. ഞങ്ങളുടെ ചർച്ചിൽ ഒരു മോന് ഗുരുതരമായ ഒരു പാപത്തിൽ വീണുപോയി. One of our sons fell into a serious sin. വളരെ സീരിയസ് ആയ പാപം. Exceptionally serious sin. അപ്പോൾ ഞാൻ അറിയാതെ അവൻ ആ ഗസ്റ്റ് പാസ്റ്ററോട് പറഞ്ഞു. He told it to the guest pastor without telling me. ഒരു മണിക്കൂറോളം ഇരുന്നിട്ട് പറഞ്ഞു. For almost an hour he said, ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് പറ്റി പോയി. Pastor, I fell into a sin. പുള്ളി പറഞ്ഞു, അത് കുഴപ്പമില്ല. It's okay. അന്യഭാഷ പറയാൻ പറ്റുന്നുണ്ടോ? Are you able to speak in tongues? അവൻ ഷാബാലാറക്. കുഴപ്പമില്ല, പറ്റുന്നുണ്ടല്ലോ. He said ഷാബാലാബ. It's okay, it's okay. Amen. നിങ്ങളുടെ കാര്യമല്ല, നമ്മുടെ പുറത്തെ ചർച്ചകൾ ഇതാ സംഭവിക്കുന്നു. ഉഗാണ്ടയിലെ കാര്യം. Not about you, somebody outside. ഫിലദൽഫിയയിലെ അല്ല, മനങ്ങ ആഫ്രിക്ക. ആഫ്രിക്കയിലെ കാര്യം പറയാം. മനസ്സിലാവുന്നുണ്ട്? ഹല്ലേലൂയ. തെറ്റ് ചെയ്തിട്ട് വന്നിട്ട് സ്തോത്രം. ഗുരുതരമായ വീഴ്ചയ്ക്കകത്ത് നിന്നിട്ടും അന്നും നമുക്ക് പറ്റുന്നുണ്ട് അന്യഭാഷ പറയാൻ. See, in the presence of God, you can speak in tongues even if you have failed. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. That is not an excuse. രണ്ടാമത് പിന്നെയും വീണു. Again you fall. മൂന്നാമത് പിന്നെ അന്യഭാഷ പറഞ്ഞു. Again you spoke in tongues. അഞ്ചാമത് പിന്നെയും വീണു. Fifth time you fell. ഇപ്പോ അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആയി. Now that has become our lifestyle. ഞായറാഴ്ച മാത്രം പറയും. Only on Sunday we speak. ബാക്കി ആറ് ദിവസം വീഴും. All the six days you live in sin. Oh Jesus. നിങ്ങളെ കുറിച്ചല്ലേ, നിങ്ങളെ പറയാമോ? ഇത് ഞങ്ങളെ കുറിച്ച് കൂടെ ഒന്ന് തന്റെ അടുത്തോടെ പറയാം. നിങ്ങളെ കുറിച്ചല്ല പാസ്റ്റർ, ഞാൻ വേറെ ആൾക്കാരെ കുറിച്ചാ പറയുന്നത്. ഇതിനൊക്കെ ഈ ദൂതനാമയം പറയാൻ പറ്റിയാൽ പറ്റും. പറഞ്ഞാൽ ഈ ചർച്ചിന്റെ സ്ഥിതിക്ക് ഭയങ്കര മാറ്റം ഉണ്ടാകും. Can you take it tonight, people of God? It is a challenge from the Lord. Hallelujah. Come on, come on, come on. It is the Lord speaking to us.
എന്റെ ചോദ്യം അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര നാൾ ദൈവത്തെ പറ്റിക്കും? ഹൗ ലോങ് വിൽ യു ചീറ്റ്? നിങ്ങൾ എത്ര നാൾ ഇങ്ങനെ പോകും? ഹൗ ലോങ് വിൽ യു ഗോ ലൈക്ക് ദിസ്? എത്ര നാൾ നിങ്ങളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ ദൈവത്തിന് പെൻഡിംഗിൽ ഇടേണ്ടി വരും? ഹൗ ലോങ് വിൽ ഗോഡ് ഹാവ് ടു കീപ് യുവർ പ്ലാൻസ് പെൻഡിംഗ്? രാത്രി ദൈവത്തോട് പറ ടെൽ ദി ലോർഡ് ടുഡേ, എനിക്ക് ഇങ്ങനെ കളിപ്പിക്കണ്ട. ഐ ഡോണ്ട് വോണ്ട് ടു ലിവ് ദിസ് ഫേക്ക്. എനിക്ക് ഒരു ജെനുവിനായ ക്രിസ്ത്യാനിയായി മാറണം. ഐ വോണ്ട് ടു ബി എ ജെനുവിൻ ക്രിസ്ത്യൻ. ഹല്ലേലൂയ. രാത്രിയിൽ അതിന്റെ ഒരു പകർച്ച ഇവിടെ നടക്കാൻ പോകുകയാണ്. അഭിഷേകത്തിന്റെ പകർച്ചയല്ല, ലൈഫ് ഓഫ് ക്രൈസ്റ്റ് ഇന്ന് രാത്രി ചിലടം വില കൊണ്ട് വീഴാൻ പോവാണ്. അവന്റെ മനസ്സ് നിനക്ക് ഉണ്ടാകാൻ പോകുകയാണ്. ഒന്നുകിൽ ഞാൻ കർത്താവിനോട് പറഞ്ഞ കാര്യമുണ്ട്, കർത്താവ് ഈ നമുക്ക് മനുഷ്യരുടെ മുമ്പ് നിൽക്കാൻ പറ്റുമെന്നേ. Hey, we can stand before people, we can fake our holiness. Amen. ഇതെല്ലാം കഴിഞ്ഞ് കർത്താവിന് മുമ്പ് പോയി നിൽക്കേണ്ട പോലെ. Imagine after all this fakedom, one day we are to stand before Jesus. Amen. Amen. അവിടെ വരുമ്പോഴാണ് നമ്മളെ ഈ മുട്ടിടിക്കുന്നത്. Will we tremble in our knees thinking of that day? എനിക്ക് നിങ്ങളെ അഡ്രസ് ചെയ്യാൻ എന്താ പാട്? What is my problem with എന്താ കുഴപ്പം? എന്ത് രസമാ കാണാൻ നിങ്ങൾ, എന്താ ഗ്ലാമറ? Look at my glamour. So hallelujah. Hallelujah. ഞാൻ പറഞ്ഞേ കേട്ടോ. Hallelujah. ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. We can stand here. പക്ഷെ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുവാ. To stand before God. അവരെ പറഞ്ഞു ഞാൻ നിന്നോട് കാര്യം തീർക്കുമ്പോൾ നിന്റെ കൈ ബലപ്പെട്ടിരിക്കുവാടാ ചെറുക്കാ. When I settle things with you, wow, on that day, will your hand be strong? Hallelujah! Hallelujah! Okay, let's come back. We're talking about victory. Okay. An anointing must come upon us. Do you know the anointing on Jesus? What is the anointing on Jesus? Acts chapter 10:38. Acts 10:38. Come fast. Acts chapter 10:38. Okay. Acts 10:38. Half an hour ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് നടത്തണം. നസ്രയനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ഒക്കെ God anointed Jesus of Nazareth with the Holy Ghost and with power. Amen. ഇത് രണ്ട് വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആണ്. These are two different experiences. You're right. Amen. Yes, speak. ഇത് രണ്ട് വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആണ്. These are two different experiences. Okay, ini ende kuda varane. Come with me. Valare pettanu varane. Come fast. Attention engum povarade. Do not let your attention waver. Namukku jeikkunnathilekku nu keraan povaa. We are going to be victorious tonight. 30 varshamaayittu Yesu veettilarnu irikkya. 30 years Jesus at home. Njan choichu Yesu endha sisrusha thodangathe. I said Jesus, why don't you start your ministry? Yesu endina bhoomi vanne? Why did you come into the earth? Simple answer. Pishadinte pravartikal aayirikka. To destroy the works of the devil. Adana Yesu bhoomil vannathu. That is why Jesus came. Avan evada chennalum adikkum. Wherever he goes he will destroy. Adu avante swabhavama. It is his nature. അത് അത്ഭുതമൊന്നുമല്ല, not a miracle. അത് അവന്റെ സ്വഭാവമാണ്. It is his nature. Amen. Amen. ഞാൻ പറയുന്നുണ്ട് അത്ഭുതം പ്രതീക്ഷിക്കരുത്, don't expect a miracle. എന്റെ സ്വഭാവം പ്രതീക്ഷിച്ചോണം. Expect my character. അഭിഷേകത്തിന്റെ ഒരു സ്വഭാവമുണ്ട്. Anointing has a nature. അഭിഷേകൻ ചെന്നാൽ പോരാട്ടം അഴിഞ്ഞിരിക്കും. If the anointed man goes, the devil will go away. അത്ഭുതമൊന്നുമല്ല, not a miracle. അതേ ഞങ്ങൾ ഇത് പ്രതീക്ഷിക്കാവൂ. Expect only that from us. എന്റെ പ്രശ്നം അതല്ല. That's problem. അഭിഷേകം കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് നിന്റെ പോരാട്ടം അഴിയുന്നില്ലെങ്കിൽ അത് അത്ഭുതം. After so much of prayer, if your demon and your poratam is not getting over, there is a miracle. Amen. Adond miracle in rathra pradeeshikanda. Don't expect that miracle. Amen. Christianude nature pradeeshichona. Expect the nature of the Lord Jesus. Hallelujah. Yesuve 30 varshamayittu enda oru albhudam nadakkathe. Lord, 30 years why are you not doing any miracle? Prabhajakumar parnellam kella vanu. Are the prophets liars? Yesu parnalla. Jesus said no. Idella sambhavikkum. All this. പക്ഷേ അതിനു മുമ്പ്, before that, ente personal life chila karyangal sambhavikkanam. Some things have to happen in my personal life. നിങ്ങളോട് കുറിച്ചുള്ള ദൈവത്തിന്റെ ദൂതുകൾ, the prophecies of the Lord. Hallelujah. ഒത്തിരി കടക്കല്ലേ. So many prophecies. ആമേ ആത്മാക്കളെ നേടും. You will Philadelphia പിടിക്കും. We will take Philadelphia. History make us ആകും. We will history be. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അസാധാരണമായി ശുശ്രൂഷയിൽ പോകും. Your children will be in the ministry. എന്നിട്ട് എന്താ ഒന്നും സംഭവിക്കാത്ത? Why isn't anything happening? ഇന്ന് രാത്രി നീ ദൈവത്തോട് പറ. Can I tell the Lord? ആമേ യേശു പറഞ്ഞതുപോലെ പറ. Tell exactly like Jesus. അതിനു മുമ്പ് എൻ്റെ മേൽ ചിലത് സംഭവിക്കണം. Some things must happen to me before that. Oh glory. Hallelujah. Hallelujah. അത് ഇന്ന് രാത്രി ഇവിടെ സംഭവിക്കണം. Tonight it should happen here. ആരാ ഇന്ന് രാത്രി അത് സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുന്നത്? We will take it tonight. വർഷങ്ങളായി പെൻഡിംഗിൽ കിടക്കുന്ന വാഗ്ദത്തത്തിന്റെ തോട് പൊളിഞ്ഞ് ഇന്ന് രാത്രി നീ അതിലേക്ക് വീഴട്ടെ. May you fall into the anointing and the promise. May the shell be broken in Jesus' name. Hallelujah. Hallelujah. എന്നെ കൂടണ്ടോ ഇന്ന് രാത്രി? I with thee tonight. 30 വർഷമായിട്ട് യേശു നിൽക്കുക. 30 years Jesus is standing. ഒരു പരിപാടിയില്ല.
Nothing to do. ഒരു രോഗിയേയും സൗഖ്യമാക്കിയില്ല. Nobody is being healed. ഒരു ഭൂതത്തെ ഇളക്കിയില്ല. No demon has been cast out. എല്ലാം യേശു ശ്രദ്ധിക്കുന്നത്. What is Jesus looking at? Amen. അവൻ ജനിക്കുന്ന ഒരു 6 മാസം മുൻപ് ജനിച്ച ഒരാളുണ്ട് യോഹന്നാൻസിനാകുവാൻ. There was somebody born 6 months before he was born. അവൻ വന്ന് വഴി ഒരുക്കാതെ ഒരു രക്ഷയും നടക്കത്തില്ല. Without he opening the way nothing can happen. നാട്ടുകാരുടെ ശബ്ദം കേൾക്കാനല്ല യേശു നിൽക്കുന്നത്. Jesus did not come to hear what the people said. യേശു കേൾക്കാൻ കൊതിക്കുന്നത് യോഹന്നാന്റെ ശബ്ദമാണ്. He is waiting to listen to John. Hallelujah. Hallelujah. ആരാമാതോരോ സോകോമോനോ തോരോ ലബബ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 
വസിക്കുന്ന മരുഭൂമിയുമായിട്ട് ഏകദേശം ഒരു 100-150 മൈലിന്റെ വ്യത്യാസമുണ്ട്. 150 mile distance between where Jesus was and John. വാട്സ്ആപ്പ് ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, മൊബൈൽ ഫോൺ ഇല്ല, ലാൻഡ് ഫോൺ ഇല്ല, ഒന്നും ഇല്ല. No WhatsApp, internet, mobile phone, nothing. പക്ഷേ വചന സൂക്ഷ്മമായി പഠിച്ചാൽ, but if you study the word clearly, യോഹന്നാൻ മരുഭൂമി നിറങ്ങിയതിന്റെ അന്ന്, the day John came out of the wilderness, 30 വർഷത്തെ വീട്ടിലെ താമസം നിർത്തി യേശുവും പുറത്തിറങ്ങി. Jesus came out on the same day. Hallelujah. Hallelujah. യേശുവിന് മനസ്സിലായി, Jesus understood. എന്റെ സീസൺ വരികയാണ്. My season is coming. ഇന്ന് രാത്രി ആരോടോ പറയുന്നു, നിന്റെ സീസൺ വരികയാണ്. My season is coming. നിന്റെ സീസൺ വരികയാണ്. Come on, church. ആരാ ഇന്ന് രാത്രി ആ ദൂത് സ്വീകരിക്കുന്നത്? മുഖത്ത് നോക്കി പറ, എന്റെ സീസൺ വരികയാണ്. അടുത്തിരുന്നാളുടെ മുഖത്ത് നോക്കി പറ, ഹാമേ, യുവർ സീസൺ, യുവർ സീസൺ, ബ്രദർ, യുവർ സീസൺ, യുവർ സീസൺ, യുവർ സീസൺ. ഈ മീറ്റിംഗ് ഒരു വഴി ഒരുക്കലാണ്. ദിസ് മീറ്റിംഗ് ഈസ് എ പ്രിപ്പറേഷൻ. ഹല്ലേലൂയ, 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 ആമേൻ. ഓ ഹല്ലേലൂയ. എന്റെ കൂടെ ഉണ്ടോ? ആർ യു വിത്ത് മീ? സീസൺ വരികയാണ്. ദ സീസൺ ഈസ് കമിങ്. എന്റെ കൂടെ ഉണ്ടോ? ഹല്ലേലൂയ. മറിയ വിളിച്ചില്ല, വീട്ടിലോട്ട് വിളിച്ചില്ല, മോനെ പോവല്ലേടാന്ന് പറഞ്ഞില്ല. മേരി ഡിഡ് നോട്ട് ടെൽ ഹിം ഡോണ്ട് ഗോ അവേ. അവൾ 30 വർഷമായി കാത്തിരുന്നു ഈ സീസണ് വേണ്ടി. കാര്യം ദൂതൻ വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. As the word angel said, നിന്റെ അമ്മേനു അകത്ത് പരിശുദ്ധ ആത്മാവിനാൽ ഒരുത്തൻ ഉൽപാദിതനാകും. Somebody is going to be born with the Holy Ghost. ഒരു ശിശു ജനിച്ചിരിക്കുന്നു. A child is born to us. ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും. Oh, the authority is on his shoulder. അവൻ അത്ഭുത മന്ത്രി. He is a counselor. വീരനാം ദൈവം. He is a mighty prince. Oh, thank you, Lord. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. He was waiting for that. യേശുവും യോഹന്നാനും പുറത്തിറങ്ങി. Both Jesus and John came out. ഞാൻ രണ്ടുപേരെയും ഒന്ന് കാണാൻ പോയി പ്രാർത്ഥനയിൽ. I went to see both in prayer. യോഹന്നാൻ കൂട്ട സ്നാനം നടത്തുക. John is busy doing baptism after baptism. പരിപാടി പുള്ളി നടത്തുന്നു. This is amazing thing. ഞാൻ ജോജി സ്നാനം പെട്ടിട്ട് സഭയില തുടങ്ങാനുള്ള പരിപാടിയാണ്. I asked John after baptism what are you planning to do? അമ്മേ യോഹന്നാൻ പറഞ്ഞു, അല്ല ബ്രദറേ. John said, brother, no. ഈ നിർത്തി സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ while I am baptizing ഒരുത്തൻ വരും. One will come. Just അവനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. I want to introduce him. എന്റെയും പ്രസംഗത്തിന്റെ പരിപാടി അതാ. We also preach like that. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ when I preach ഞാൻ പ്രസംഗിക്കുന്ന ആൾ ഇനി വരും. The one who preach I preach will come. Hallelujah. Hallelujah. Oh. അവൻ വരുന്നവരെ എന്റെ മൈക്ക് കാണത്തുള്ളൂ. I will have a mic only till he comes. വന്നു കഴിഞ്ഞാൽ ഞാൻ സൈഡിൽ പോയിരിക്കും. After he comes I'll sit in the side. ഇന്ന് രാവിലെ അവനോട് ഉണ്ടായിരുന്നു. This morning he was here. അതുകൊണ്ട് പ്രസംഗവും ഇല്ലായിരുന്നു രാവിലെ. There was no message today. എല്ലാം അവിടെ ഇവിടെയും പോയിരിക്കുകയായിരുന്നു. We were all seated here and there. Hallelujah. Hallelujah. യോഹന്നാൻ നിന്ന് സ്നാനപ്പെടുത്തുക. John is busy baptizing after baptism. ഞാൻ ഈ വചനം വായിക്കുന്നു ഇതേപോലെ LCD സ്ക്രീനാകൂടെ ഇറങ്ങി ചെന്ന വചനം വായിക്കുന്നു. I read the word with such clarity. Amen. Hallelujah. ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ഇതിനകത്ത് ചാടും. I look into that and then I jump into the LCD screen, meaning I magnify it and read it. നമ്മുടെ 3D സിസ്റ്റം പോലെ. It's like a 3D system. ചാടി ഇറങ്ങിട്ട് ഞാൻ അവിടെ എല്ലാം പോകും. I jump in and go everywhere. എനിക്ക് സംശയമുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിക്കും. Wherever I have a doubt, I ask the Lord. ഹല്ലേലൂയ. എന്റെ കൂടെ ഉണ്ടോ? Yes. ഇന്ന് ഇന്ന് രാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ റെഡിയായ? Are you ready to pray? ഇങ്ങനെ വചനത്തെ സെൻസ് ചെയ്യുന്ന 3D കണ്ണുകൾ ദൈവം നിനക്ക് തരാൻ പോകുന്നു. God will give you 3D eyes to sense the word. Hallelujah. നമുക്ക് മടങ്ങി വരാം. ഞാൻ യോഹന്നാനോട് ചോദിച്ചു, ഐ ആസ് ജോൺ, ഈ 30 വർഷമായില്ലേ കണ്ടിട്ട്? 30 years since you saw. യേശുവിനെ കണ്ടാൽ അറിയാമോ? Do you know Jesus? Will you identify him? നേരത്തെ കണ്ടിട്ടുണ്ടോ? Have you seen him before? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല ബ്രദറെ. I have not seen him, brother. പക്ഷേ കണ്ടാൽ അറിയത്തില്ല. If I see him, I won't identify. പക്ഷേ വന്നാൽ അറിയാം. But if he comes, I'll know. Amen. എങ്ങനെ അറിയാം? How do you know? അതൊരു ഭയങ്കര ചരിത്രമാണ്. It's a big history. 30 വർഷം മുമ്പ്, 30 years ago, എന്റെ അമ്മ ഗർഭിണിയായി. My mother became pregnant with 19 വയസ്സുണ്ടായിരുന്നു. She's about 80 years old. മനസ്സിലാവുന്നുണ്ടോ? Amen.
80 വയസ്സുള്ള ഒരു അമ്മച്ചി ഗർഭിണിയായി. An 80 year old amachi became pregnant. 18 വയസ്സുള്ള കന്നികയും ഗർഭിണിയായി. An 18 year old young girl became pregnant. രണ്ടുപേരുടെയും പ്രശ്നം ആണ് കേടാ. They both could not face the public. ഈ പെൺപിള്ളേർ കളിയാക്കുകയേ. Because the other girls will find fault. Hallelujah. Hallelujah. ആദ്യമേ അമ്മച്ചി അവിടെ ഗസ്റ്റ് ഹൗസിൽ ഇപ്പോൾ താമസിക്കാൻ തുടങ്ങി. So the amachi went to the guest house. Amen. 3 മാസം കഴിയുമ്പോൾ പുറേ മറിയം ചെന്നു. 3 months later Mary also came. മറിയ പോയി കോളിംഗ് ബെൽ അടിച്ചു. Mary pressed the calling bell. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അസനാജി പ്രസ്സ് കോളിംഗ്. തുറക്കുന്നതിന് മുമ്പ് അകത്ത് കടന്നമാരി ഒരു പ്രൈസ് ലോർഡ് പറഞ്ഞു. The one inside said, "Praise the Lord." ഞാൻ ഈ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. This is all I said. അഭിഷേകം ഉള്ളവൻ അഭിഷേകം വന്നാൽ അറിയാം. If you are anointed, you will know. അല്ലാത്തവനെ കുലുക്കിയാലും മനസ്സിലാകത്തില്ല. Otherwise, even if you shake him, nothing will happen. അല്പം ഒരു അഭിഷേകത്തിന്റെ പുകയും മണവും അടിച്ചിട്ടുണ്ടോ? Have you the anointing inside you? ഓത്രം. 3 മാസം അമ്മ രണ്ടുപേരും ഒരു വീട്ടിലുണ്ടായിരുന്നു. 3 months they both were together in one house. മോട്ടി ബോംബടെല്ലാം വൈറ്റി കിടന്ന ചവട്ടാ. They both were jumping inside the stomach, walking up and down. ഹല്ലേലൂയ. യോഹന്നാൻ പറഞ്ഞു, ജോൺ said, അന്ന് അവൻ ഒരു മാംസപിണ്ഡമായിരുന്നു. I was just a flesh. ആ മാംസപിണ്ഡത്തിന്റെ സാന്നിധ്യം. In the presence of that flesh. എന്നെ അനക്കാതിരുത്തിയില്ലെങ്കിൽ. That did not keep me at rest. ഇന്ന് 30 വയസ്സുള്ള ഒരു ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ അവൻ. That person has come out 30 years later. അവൻ വന്നാൽ എനിക്കറിയാം. If he comes, I'll know. അവൻ ചലിക്കുന്നത് എനിക്കറിയാം. I know. ഇന്ന് രാത്രി അവൻ ഇവിടെ വന്നിട്ടുണ്ട്. He is here tonight. തേജസ് വാരിച്ചൂട്ടി. Oh, he is here tonight. സാന്നിധ്യം അനുഭവിക്കുന്നവർ. Those who know their presence. ആ പ്രസൻസ് അനുഭവിക്കുന്നവർ. Those who know his presence. Oh. സഹോദരന്മാരെ, പുറകിൽ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുന്നു. Brothers, the Holy Spirit is over you there. ഒന്നും ആർക്കും ആരെടുത്തും പറഞ്ഞു കൊടുക്കണ്ട. You don't need to tell somebody about the Holy Ghost. ഞാൻ എങ്ങനെ ഇറങ്ങിയാ യോർദാനിൽ നിൽക്കുക. I am now in Jordan. ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് പോവുക. Lots of people are coming. സ്നാനപ്പെടുത്തുന്നു. They are being baptized. തങ്കച്ചാൻ വന്നു, തോമാച്ചാൻ വന്നു, സൂസമാമ വന്നു, ലീലാമാമ വന്നു. All these Achayana Mamas came. Febe mannu. Oru feeling illa. No feeling. Yohannante kaariyo parne. I'm talking about John. Amen. Bonnie mannu. Bonnie came. Avane mukki pokki vittu. He also was baptized. Amen. Yohannante oru feeling illa. John has no feeling. Rendu moonu vasayittu njanum akare nikkiya. 2-3 days I'm also standing there. Amen. Enikku aa sangathi onnu kaanan vendi. I want to see that. Angane irikkumbo Yohannan paranju. One day John said, ningal ariyatha oruthan ningal edey nippunde. Somebody you don't know is here. Njan chu engane ariyam. How do you know? How do you know? Ente shariratil ariyam brother. Ivada kaanne nippunde. ഇവിടെ കണ്ട് നിപ്പുണ്ട്. ഇവിടെ കണ്ട് നിപ്പുണ്ടവൻ. ചിലരിട്ടിരിക്കുന്ന വസ്ത്രത്തിന് തീ പിടിക്കുന്നു. ഒരു ഫയർ അനോയിന്റിംഗ് ഇന്ന് രാത്രി ദൈവം റിലീസ് ചെയ്യുന്നുണ്ട്. ദ ഫയർ അനോയിന്റിംഗ് ടുനൈറ്റ്. ഓ പ്രാർത്ഥിച്ചേ. പ്രേ പ്രേ. നിങ്ങളുടെ ലൈഫിനെ തിരിക്കുന്ന സംതിങ് ചേഞ്ചിങ് യുവർ ലൈഫ്. ഓ അല്പസമയം വായകൾ തുറക്കാമെങ്കിൽ തുറന്ന്. ഓപ്പൺ യുവർ മൗത്ത്. ഓ പ്രൈസ് ദി ലോർഡ്. ആ ഷേരേ. ഓപ്പൺ യുവർ മൗത്ത്. ശരരരരരയാ. ഓപ്പൺ യുവർ മൗത്ത്. തിലിമിനി. ഇൻ ജീസസ് നെയിം. തോബി ബിബി ആണ്ടേ. ജീസസ്. ഇൻ ജീസസ് നെയിം. എന്റെ അനുഭവത്തിൽ ഞാൻ പറയാം, കണ്ട് നിപ്പുണ്ട്. ആരെയോ തൊടാൻ, ആരുടെയോ ലൈഫിനെ തിരിക്കാൻ, ആരെയോ ഒരു ചരിത്രമാക്കി മാറ്റാൻ, ആരെയോ ഒരു ചരിത്രമാക്കി മാറ്റാൻ, ആരുടെയോ മരണത്തെ അഴിക്കാൻ രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. വേഗത്തിൽ നമുക്ക് പോകാം. ഇങ്ങനെ പല സ്നാനങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോ യോഹന്നാൻ കരയിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ജോൺ ഈസ് ലുക്കിംഗ് എവരിവെയർ ഇൻ സ്പൈറ്റ് ഓഫ് ഓൾ ദി ബാപ്റ്റിസം. ആമേൻ. ആമേൻ. ജീസസ് ഫിലിം ഒക്കെ കണ്ടിട്ടുണ്ടോ? ഹാവ് യു സീൻ ജീസസ് ഫിലിം? ആമേൻ. ആമേൻ. ഞാൻ കണ്ടിട്ടുണ്ട് പലതവണ. ഐ സീൻ ഇറ്റ് മെനി ടൈംസ്. ഞാൻ അതേ സീൻ അവിടെ കാണുന്നു. ഐ സീൻ ദി സെയിം സീൻ. ഞാൻ കരയിൽ നിൽക്കുമ്പോൾ വെൻ ഐ സ്റ്റാൻഡ് ഇൻ ദി യേശു ഇങ്ങനെ സഴി കൂടി ഇങ്ങനെ പോകുന്നു. സ്ലോലി ജീസസ് കംസ്. വെള്ളത്തിൽ നിന്ന് യോഹന്നാൻ വിളിച്ചു പറയുന്നു. ജോൺ കോൾസ് ഔട്ട് ആൻഡ് സേസ്, പോകുന്നു ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന. ഹിയർ ഗോസ്. ദൈവത്തിന്റെ കുഞ്ഞാട്. ദി ലാംബ് ഓഫ് ഗോഡ്. നീ നേരത്തെ കണ്ടിട്ടുണ്ടോ? ഹാവ് യു സീൻ ഇറ്റ് ബിഫോർ? അവന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ല, ഒന്നുമില്ല. അതെനിക്ക് അറിയാം, എന്റെ ശരീരത്തിൽ അറിയാം. ഐ നോ ഇറ്റ് ഇൻ മൈ ബോഡി. Oh. Amen. Thank you, Dad. മനി ഒരു അഭിഷേകം നിന്റെ മേൽ വ്യാപരിക്കുന്നു.
An anointing will come upon you, son. ഇത് വരെ നീ ഫീൽ ചെയ്തിട്ടില്ലാത്ത ഒന്ന് ഇന്ന് പകൽ നിന്റെ ശരീരത്തിൽ നീ ഫീൽ ചെയ്യും. You will feel something you have never known before. നിന്റെ ശരീരത്തിൽ നിന്ന് ചിലത് നീ എക്സ്പീരിയൻസ് ചെയ്യും. You will experience something in your body. ചിലത് നിങ്ങളുടെ ശരീരത്തിൽ കൂടെ ഇന്ന് രാത്രി കടന്നു പോകുന്നത് നിങ്ങൾ അനുഭവിക്കും. It will go through your body tonight. അത് നിങ്ങളുടെ ലൈഫിനെ മാറ്റും. It will change your life. Hallelujah. Hallelujah. കൗൺസിലിംഗിനെ മാറ്റാൻ പറ്റാത്തത്. What the counseling cannot do. ടാബ്ലറ്റിനെ മാറ്റാൻ പറ്റാത്തത്. What tablet cannot do. എഡ്യൂക്കേഷനെ മാറ്റാൻ പറ്റാത്തത്. What education cannot do. ഹ്യൂമനി അഡ്വൈസിനെ മാറ്റാൻ പറ്റാത്തത്. What human advice cannot do. അനോയിന്റിംഗ് മാറ്റിയെടുക്കും. ദൈവത്തിന്റെ കുഞ്ഞാട്. There goes the son of God, the lamb of God. ശ്രദ്ധിച്ച്, ഞാൻ വേഗത്തിൽ പോട്ടെ. Let me go quickly. ശ്രദ്ധിച്ച്. Oh. നാലാമത്തെ ദിവസം ഞാൻ ആ കരയിൽ നിൽക്കുക. Oh, I am standing in that bank of the river. Hallelujah. Hallelujah. നസ്രയനായ യേശു. Jesus of Nazareth. ആ സ്നാനക്കടവിലേക്ക് ഇറങ്ങി ചെന്നു. He is walking into the. ഇനി എല്ലാവരും എന്നെ നോക്കി. എല്ലാവരും എന്നെ നോക്കി. ഭയങ്കര പകർച്ച നടക്കാൻ പോവാ. Big anointing. ഇത് യോഹന്നാൻ സ്നാപകൻ. ഇത് യേശു ക്രിസ്തു. അതല്ലെങ്കിൽ ഇത് യേശു ക്രിസ്തു. ഇത് യോഹന്നാൻ സ്നാപകൻ. Hallelujah. രണ്ടുപേരും ഒരേ കടവിൽ നിൽക്കുക. They are in the same place. ഒന്ന് വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നവൻ. രണ്ട് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നവൻ. Hallelujah. ഇത് ഇങ്ങനൊരു സീനിൽ ലോകത്തിൽ ഇല്ല. Not a scene like this in the world. ഇങ്ങനൊരു സീനിൽ ലോകത്തിൽ ഇല്ല. There is no scene. ഇവിടെ ഓൾഡ് ടെസ്റ്റമെന്റ് തീരും. ഓൾഡ് ടെസ്റ്റമെന്റ് ഓവർ. ഇവിടെ ന്യൂ ടെസ്റ്റമെന്റ് ആരംഭിക്കും. Hallelujah. Hallelujah. ഇവിടെ പ്രീസ്റ്റ്ഹുഡ് തീരും. പ്രീസ്റ്റ്ഹുഡ് ഓവർ. അവർ റോയൽ പ്രീസ്റ്റ്ഹുഡ് തുടങ്ങും. റോയൽ പ്രീസ്റ്റ്ഹുഡ്. Come on somebody receive. In Jesus name. Come on somebody receive. Come on, come on, come on. Oh, oh, oh. വിശ്വസിക്കുന്നവരെ കരങ്ങളെ തട്ടി. Clap your hands. ആത്മനിറവിൽ ദൈവത്തെ ആരാധിച്ച് ആ ഹെവി ഇമ്പാർട്ടേഷൻ നടക്കുന്നു. ശുശ്രൂഷ പകരുന്നു, ശുശ്രൂഷ പകരുന്നു. ശുശ്രൂഷ പകരുന്നു. ദൈവാത്മാവിനാൽ ഇന്ന് രാത്രി ചിലമേൽ വീടട്ടെ. In Jesus name. Come on church. There is an anointing and impartation of ministry. Come on in Jesus name. Hallelujah. Hallelujah. Those who want to be anointed for ministry, onnu kai vekki oru sothram parayunna. Oh. Ibide irikkuvano. Yeshu. Abhishekam vendayo. Susrushaykku abhishekam vendayo. Idu kaliyalla. Oh. Oh, ente devame, ente devame. Oh. Oh. ശ്രദ്ധിച്ചേ, അവര് വരും. യേശുവേ, അവര് വരും. He's here. Never in history you will see something like that. കണ്ടുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നവർക്ക് മനസ്സിലായില്ല. Those who were watching did not know. പക്ഷേ എന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി സ്വർഗം. But the heaven understood the serious. തുറന്നു താഴേക്ക് നോക്കുക. Began to look down. എന്റെ പുത്രൻ സ്നാനപ്പെടുന്നു. My son is being baptized. പരിശുദ്ധയാത്മാവ് പ്രപഞ്ചത്തിൽ ഇതുവരെ ലാൻഡ് ചെയ്യാത്ത പോലെ ലാൻഡ് ചെയ്യാൻ. The Holy Spirit came as he has never come before. Oh. Oh. Yeah, vannum poi ninnavan, the one who went and came, vannum poi ninnavan, the one who went and came, permanent ay bhoomile kerangan pogunu. He came into the world permanently. Oh, oh, ah, thank you. En veendum veendum parayatte, let me tell you again and again. Inne raathriyil tonight kattiulla sisrushada pudappu jalaramil veedum. Anointing for a powerful ministry is coming on some of you. சும்மா പറയല്ല. I am not joking. சும்மா പറയല്ല. I am not joking. ദൈവത്തിന് പ്രായം വിഷയമല്ല. God doesn't care for your age. ദൈവത്തിന് വിഷയം ആഗ്രഹമുള്ള മനസ്സാ. He only wants a heart with a desire. Oh, ശ്രദ്ധിച്ച്. Listen. Thank you. ഇതുവരെയും ഇത് യോഹന്നാന്റെ കടവായിരുന്നു. Till now it was a baptism tank of John. ശേഷു വന്നു നിന്നപ്പോ ബട്ട് ജീസസ് കെയിം അവന് മനസ്സിലായി. ഹി അണ്ടർസ്റ്റുഡ്. ഇപ്പോൾ ഒഴുകുന്നത് വെള്ളമല്ല. നൗ ഇറ്റ്സ് നോട്ട് വാട്ടർ. തീയാ ഒഴുകുന്നത്. ഇറ്റ് ഈസ് ഫയർ ദാറ്റ് ഈസ് ഫ്ലോയിങ്. നിൽക്കുന്ന അഗ്നി കൊണ്ട് സ്നാനപ്പെടുത്തുന്നവനാ. ദ വൺ ഹൂ സ്റ്റാൻഡ്സ് ഹിയർ ബാപ്റ്റൈസസ് വിത്ത് ഫയർ. മനസ്സിലാക്കി യോഹന്നാൻ പറയുകയാണ്. ജോൺ ഈസ് സേയിങ് ആ സ്നാനം എനിക്ക് തരാവോ? കൻ യു ഗിവ് മീ ദാറ്റ് ബാപ്റ്റിസം? എന്നെ സ്നാനപ്പെടുത്താവോ? കൻ യു ബാപ്റ്റൈസ് മീ? ഇല്ല മോനെ, നിനക്ക് കിട്ടത്തില്ല. യു വോണ്ട് ഗെറ്റ് ഇറ്റ്. നീ ഓൾഡ് ടെസ്റ്റമെന്റിന്റെ ആളാ. യു ആർ ദി ഓൾഡ് ടെസ്റ്റമെന്റ്. ആ സ്നാനത്തിന്റെ ആളുകൾ വരാൻ പോകുന്നതേ ഉള്ളൂ. വൺ ഈസ് ഗോയിങ് ടു കം. ഹീസ് ഓൺ ദി വേ.
തീ നിന്റെ ശരീരത്തിൽ കത്തുന്നു. നിന്റെ ശരീരം, there is fire falling on you. Hallelujah. ഭയങ്കര ഹെവി ആയിട്ടൊന്നും അവന്റെ മേൽ നടക്കും. പ്രാർത്ഥന മക്കളെ, ആരും കാണാൻ നിൽക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിച്ച്. Come on, take somebody's hand next to you and pray. Come on, Bonnie, pray for him. You pray for him. Take somebody's hand and pray. Come on. ആരെങ്കിലും കൈ പിടിച്ച് പ്രാർത്ഥിക്കുക. Let me tell you something tonight. ഒരു പകർച്ച നടക്കട്ടെ. ഇതൊരു നാടകമല്ല, ശരിക്കും പകർച്ച നടക്കുക. പകരുകയാണ്, പകരുകയാണ്. മിറിയ, കം ഫോർവേഡ്. Karen, come forward. Those who have a ministry, come forward. Don't wait for me to call you. If you have a ministry, come forward. Oh, Rebaba. Jesus. Jesus. Hallelujah. Oh, what about Sunday school teachers? Don't you want an anointing to teach your people? What about you? Lord Ababa, without an anointing, you can't. Let the anointing flow. Hallelujah. Let the power of God. Hallelujah. The power of God. Oh, the power of God. Sotram. Come on, Holy Spirit. Oh, Holy Spirit. Yes. Holy Spirit. Oh Lord. Come on. ആഗ്രഹമുള്ളവരെല്ലാം മുമ്പോട്ട് വന്നു നിന്നോ. കൊതിയുള്ളവരെല്ലാം മുമ്പോട്ട് വന്നു നിന്നോ. ഓ, കാണാൻ നിൽക്കുന്നവർ അവിടെ നിൽക്കട്ടെ. ഈ രണ്ട് ലൈൻ കസേര വേണമെങ്കിൽ മാറ്റിയിട്ട്. I want everybody to be touched. Let me tell you something tonight. ഇവിടെ നടക്കുന്ന